ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്കും സഹകാരി റേസ് പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മൾ ഡിസീസിൻ്റെ ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞു. ഇനി പ്രധാനമായിട്ട് നമുക്ക് ബാക്ടീരിയൽ ഡിസീസ് നോക്കാനുണ്ട്, വൈറൽ ഡിസീസ് നോക്കാനുണ്ട്, അല്ലേ, മറ്റ് മെറ്റബോളിക് ഡിസീസസ് നോക്കാനുണ്ട്. അപ്പോൾ കുറച്ച് ഡിസീസ് കൂടെ നമുക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ അടിസ്ഥാനപരമായിട്ട് അറിഞ്ഞിരിക്കേണ്ട ക്യാറ്റിലിൻ്റെ കുറച്ച് ഡിസീസസ് കൂടെ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കി മുന്നോട്ട് പോകാം. അപ്പോൾ ഇന്ന് നമ്മൾ ഒരുപാടൊന്നും എടുത്തിട്ടില്ല. നമുക്ക് കുറച്ച് പുതുമയുള്ളൊരു ഭാഗം ആയതുകൊണ്ട് തന്നെ 2 ഡിസീസാണ് പ്രധാനമായിട്ട് എടുത്തിരിക്കുന്നത്. ബാക്ടീരിയൽ ഡിസീസിൽ വളരെ സുപ്രധാനമായി നമ്മൾ അറിഞ്ഞിരിക്കേണ്ട, അതായത് സൂനോട്ടിക് ഇമ്പോർട്ടൻസ് ഉള്ള സൂനോസിസ് എന്താണ് ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു. എന്താ സൂനോസിസ് പറ, എന്താണ്? മനുഷ്യർക്കല്ലേ, നമുക്കും കൂടെ ഹെൽത്ത് ഹസാർഡ് ഉണ്ടാക്കാൻ സാധ്യതയുള്ള അസുഖങ്ങളാണ് സൂനോട്ടിക് ഡിസീസ് എന്ന് പറയുന്നത്. അതിനകത്ത് ആന്ത്രപ്പോണോസിസ് ഉണ്ട്, സൂനോസിസ് ഉണ്ട്. അങ്ങനെ 2 തരത്തിലുള്ള സൂനോട്ടിക് ഡിസീസ് ഉണ്ട്. അതായത് മനുഷ്യരിൽ നിന്ന് മൃഗങ്ങളിലേക്കും, അതായത് മനുഷ്യൻ്റെ പ്രൈമറി, ഒരിക്കലും മനുഷ്യൻ്റെ ആണ് പ്രൈമറി ആയിട്ടുള്ള അസുഖം എന്നുണ്ടെങ്കിൽ മൃഗങ്ങൾക്ക് പകരുവാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുറച്ച് ക്ലാസിഫിക്കേഷനൊക്കെ ഉണ്ട്. അത് നമുക്ക് സൂനോട്ടിക് ഡിസീസ് വരുമ്പോഴത്തേക്കും അതിൻ്റെ ക്ലാസിഫിക്കേഷൻ കൃത്യമായിട്ട് പഠിക്കാം. എന്തായാലും സൂനോസിസ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ, നമുക്ക് പ്രശ്നമുണ്ടാകുന്ന അസുഖമാണ് എന്ന് മനസ്സിലാക്കാം, മനുഷ്യരിലും കൂടെ പകരുന്ന അസുഖം. അപ്പോൾ അങ്ങനെയുള്ള അസുഖങ്ങളെ വളരെയധികം മുൻകരുതലോടുകൂടി നമ്മുടെ സമൂഹം നോക്കിക്കാണാറുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കഴിഞ്ഞ 2014 കാലഘട്ടത്തിൽ ആ സമയത്ത് നമ്മുടെ എവിടെയാണ് ആലപ്പുഴയിലൊക്കെ പക്ഷിപ്പനിയുടെ ഭീതി, അല്ലേ, പക്ഷിപ്പനിയുടെ ഭീതി വലുതായിട്ട് വരികയും പക്ഷിപ്പനി അവിടെ ഐഡൻറ്റിഫൈ ചെയ്യുകയും ആയിരക്കണക്കിന് പക്ഷികൾ ചത്തു വീഴുകയും ചെയ്തേണ്ട വലിയ സാഹചര്യം ഉണ്ടായി. അപ്പോൾ ആ സമയത്ത് ആലപ്പുഴയിലുണ്ടായിരുന്ന ലക്ഷക്കണക്കിന് താറാവിനെ കൊന്നു കളയേണ്ട സാഹചര്യം ഉണ്ടായി. പക്ഷെ ഒരുപാട് മൃഗസ്നേഹികളും അതുപോലെ ആൾക്കാരൊക്കെ അതിനെ ഒരുപാട് എതിർക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായി. പക്ഷെ എന്താണ് ആ ഒരു സിറ്റുവേഷൻ്റെ ഏറ്റവും വലിയൊരു ഭീകരത നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, സാധാരണക്കാർ മനസ്സിലാക്കി കഴിഞ്ഞാൽ അത് ചെയ്യാതെ തരമില്ല എന്നുള്ള കാര്യം നമുക്ക് ബോധ്യമാകും. എന്താണെന്ന് വെച്ചാൽ അതൊരു വൈറൽ ഡിസീസാണ്, അതിനൊരു സൂനോട്ടിക് ഇമ്പോർട്ടൻസ് ഉള്ള ഡിസീസാണ്. അതായത് മനുഷ്യരിലേക്കും പകരാൻ സാധ്യതയുള്ള അസുഖമാണ്. മാത്രമല്ല മനുഷ്യന് പക്ഷിപ്പനി വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും വളരെ സിവിയർ ആയിട്ടുള്ള ന്യൂമോണിയയും മരണവും ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെ വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു വൈറസ് ആയതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു കൺട്രോൾ മെഷർ അവിടെ എടുക്കേണ്ടതായിട്ട് വന്നത്. അവിടെ മാത്രമല്ല, മറ്റു പല സ്ഥലങ്ങളിലുമൊക്കെ നമുക്ക് ഇത്തരത്തിലുള്ള കൺട്രോൾ മെഷേഴ്സ് എടുത്ത് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. കാരണം ഞാൻ പിന്നെ ഒരിക്കൽ പറയുന്നു, എങ്ങനെയെങ്കിലും ഒരു മനുഷ്യരാശിന് അന്ത്യം ഉണ്ടാകാൻ സാധ്യതയുണ്ടെങ്കിൽ, പക്ഷേ അതൊരു ഒരു മികച്ച വൈറസ്, ഒരു എന്താ പറയുക, ജനറ്റിക്കലി ആൾട്ടർ ചെയ്തൊരു വലിയ വൈറസ് മൂലം തന്നെ ആയിരിക്കാൻ സാധ്യത. കാരണം എന്താ പ്രശ്നം? വൈറസിനെ നമുക്ക് കൃത്യമായിട്ട് ചികിത്സിച്ച് നശിപ്പിക്കാൻ സാധ്യമല്ല. ആൻറ്റിവൈറൽ ഡ്രഗ്സുകളൊക്കെ ഉണ്ട്, റൈബോവാറിൻ ഡ്രഗ്സൊക്കെ ഉണ്ട്. പക്ഷേ എന്താ കുഴപ്പം വെച്ചാൽ, നമുക്ക് വൈറസിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ വൈറസിനൊരു ബേസിക് സ്ട്രക്ചർ മാത്രമേ ഉള്ളൂ. അതിനൊരു ജീവിയെന്ന് പറയാനും പറ്റത്തില്ല. മനസ്സിലായില്ലേ? ഒരു DNA അല്ലെങ്കിൽ RNA ഇത്രയാണ് പ്രധാനമായിട്ടുള്ളത്. പിന്നെ ഒരു പ്രോട്ടീൻ ആവരണവും. നമുക്ക് ഈ RNA അല്ലെങ്കിൽ DNA നശിപ്പിക്കാനുള്ള കമാൻഡ് നമ്മൾ പുറത്തുനിന്ന് കൊടുത്താൽ അത് നമ്മളെയും ഉറപ്പായിട്ടും ദോഷകരമായി ബാധിക്കാൻ സാധ്യതയുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അല്ലാതെ അതിന് പ്രോട്ടോപ്ലാസം ഒന്നുമില്ല. അതുകൊണ്ട് വൈറസിനെ നശിപ്പിക്കുക എന്നുള്ളത് വളരെ റിസ്കി ആയിട്ടുള്ള ടാസ്ക്കാണ്. അത് തന്നെയാണ് വൈറസിൻ്റെ പ്രത്യേകതയും. അതോടെ നിൽക്കട്ടെ. എന്തായാലും ഞാൻ പറഞ്ഞു വന്നത് സൂനോട്ടിക് ഇമ്പോർട്ടൻസുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുന്ന 2 അസുഖങ്ങൾക്കും സൂനോട്ടിക് ഇമ്പോർട്ടൻസ് ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ പരീക്ഷയിൽ ഉറപ്പായിട്ടും വ്യക്തമായിട്ടുള്ള ഒരു ഭാഗമായിരിക്കും നമുക്ക് സൂനോട്ടിക് ഇമ്പോർട്ടൻസ് ഉള്ള ഡിസീസസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് പഠിക്കുന്നത് അതൊക്കെയാണ് ആന്ത്രാക്സ്, അതുപോലെ ബ്രൂസല്ലോസിസ്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ ബ്രൂസല്ലോസിനെ കുറിച്ച് ചെറിയൊരു ആമുഖം തന്നിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചൊരു ഐഡിയ ഉണ്ടാവില്ലെങ്കിലും കുറച്ച് ധാരണ അതിനെക്കുറിച്ച് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. എന്തായാലും നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കിടക്കാം. ഫസ്റ്റ് ഓഫ് ഓൾ ആന്ത്രാക്സ് എന്ന് പറയുമ്പോഴത്തേക്കും ആദ്യമായിട്ട് ഞാനൊക്കെ ഈ പേര് കേൾക്കുന്നത് എൻ്റെ ചെറിയ കാലയളവിൽ, എൻ്റെ ചെറിയ പ്രായത്തിൽ അമേരിക്കയിൽ നിന്നുമുള്ള ജൈവായുധം വരുന്നു എന്നുള്ളൊരു വാർത്ത, അല്ലേ, അതുപോലെ ലെറ്ററിനകത്ത് ലെറ്റർ തുറന്നാൽ ആന്ത്രാക്സിൻ്റെ അണുക്കൾ, അങ്ങനെയൊക്കെയുള്ളൊരു വാർത്ത എൻ്റെ ചെറിയ പ്രായത്തിൽ ഞാൻ കേട്ടിട്ടുണ്ട്. അതുപോലെ ഒരു വലിയൊരു അഭ്യൂഹമൊക്കെ പരന്ന ഒരു സാഹചര്യമൊക്കെ പണ്ടുണ്ടായിട്ടുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ആന്ത്രാക്സ് നമുക്ക് നോക്കാം. ആന്ത്രാക്സിൻ്റെ മറ്റൊരു പേരാണ് സ്പ്ലീനിക് ഫീവർ എന്ന് പറയുന്നത്. സ്പ്ലീനിക് ഫീവർ എന്താണ്? സ്പ്ലീനിക് ഫീവർ ആന്ത്രാക്സിൻ്റെ മറ്റൊരു പേരാണ്. ഒന്ന് ഉറച്ചു പറ, എന്താണ്? സ്പ്ലീനിക് ഫീവർ. ഒന്നുകൂടെ പറയൂ, സ്പ്ലീനിക് ഫീവർ. ഓക്കെ, അതുപോലെ ഇതിൻ്റെ എറ്റിയോളജി, കാരണം നോക്കാം നമുക്ക്. ആന്ത്രാക്സ് ഞാൻ നേരത്തെ പറഞ്ഞു, നമ്മളിപ്പോൾ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നത്? ബാക്ടീരിയൽ ഡിസീസുകളാണല്ലേ. എറ്റിയോളജി എന്താണ്? അതൊരു ബാക്ടീരിയയാണ്. ബാക്ടീരിയയുടെ പേര് ബാസിലസ് ആന്ത്രാസിസ് എന്നാണ്. എന്താണ്? ബാസിലസ് ആന്ത്രാസിസ്. ആ പേരിൽ തന്നെ ആന്ത്രാക്സ് എന്നുള്ളത് കൊണ്ട് തന്നെ അത് ചോദിക്കാൻ സാധ്യത കുറവാണ്. എങ്ങനെയായിരിക്കും ചോദിക്കുക? സ്പ്ലിനിക് ഫീവറിന് കാരണമാകുന്ന ബാക്ടീരിയ എന്ന് ചോദിക്കാം. അപ്പോൾ ബാസിലസ് ആന്ത്രാക്സിസ് ക്വസ്റ്റ്യനായി, അല്ലേ? നോക്കാം. അതുപോലെ ഇറ്റ് ഈസ് എ സ്പോർ ഫോമിംഗ് ഓർഗാനിസം. ശ്രദ്ധിക്കുക, ബാക്ടീരിയൽ സ്പോറുകൾ എന്താണെന്നുള്ള കാര്യം നിങ്ങൾ ബയോളജിയിൽ പഠിച്ചിട്ടുണ്ട്. എന്താണ് സ്പോർ? എന്താണ് വെജിറ്റേറ്റീവ് ഫോം? വെജിറ്റേറ്റീവ് ഫോം എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ, എല്ലാ ബാക്ടീരിയയും സ്പോർ ഫോമിംഗ് അല്ല.
എല്ലാ ബാക്ടീരിയ എന്തല്ല, സ്പോർ ഫോമിംഗ് അല്ല. പക്ഷേ ചില ബാക്ടീരിയകളുണ്ട്. എല്ലാ ബാക്ടീരിയയ്ക്കും വെജിറ്റേറ്റീവായിട്ടൊരവസ്ഥയുണ്ട്. വെജിറ്റേറ്റീവ് അവസ്ഥ എന്ന് പറയുമ്പോഴത്തേക്കും അതിന് ജീവിക്കാനും അതുപോലെ പ്രത്യുൽപാദനം നടത്താനും അതുപോലെ ഒരു ഹോസ്റ്റിലേക്ക് കയറാനും അവന് അസുഖമുണ്ടാക്കാനും ഒക്കെ കഴിവുള്ള ശേഷിയുള്ള ഒരവസ്ഥയാണ് നമ്മുടെ സാധാരണ വെജിറ്റേറ്റീവ് അവസ്ഥ. പക്ഷേ ചില ബാക്ടീരിയകളെ സംബന്ധിച്ചിടത്തോളം അവയ്ക്ക് എൻവയോൺമെൻറ്റിൽ സാധാരണ ഈ ബാക്ടീരിയ നമുക്ക് പുറമെ നമുക്ക് സൺറൈസോ അല്ലെങ്കിൽ അൾട്രാ വയലറ്റ് റേഡിയേഷനോ ഒക്കെ അടിച്ചു കഴിഞ്ഞാൽ നശിച്ചു പോകുന്ന സാധനങ്ങളാണ് സാധാരണ ബാക്ടീരിയകൾ. പക്ഷേ ഇതിനെയെല്ലാം അതിജീവിക്കാൻ, ചിലപ്പോൾ ഹൈ ടെമ്പറേച്ചറിനെ വരെ അതിജീവിക്കാനുള്ള ശേഷി കൈവരിക്കുന്ന തരത്തിൽ ഒരു പുറം ചട്ടയൊക്കെ കൂട്ടിയിട്ടുകൊണ്ട് സ്പോറുകളായിട്ട് മാറും. അത് വർഷങ്ങളോളം കാലങ്ങളോളം നമ്മുടെ എൻവയോൺമെൻറ്റിൽ നിലനിൽക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് അതിൻ്റെ പ്രശ്നം? എന്താ പ്രശ്നം? ഇങ്ങനെ ഒരു പശുവിന് ആന്ത്രാക്സ് വന്ന് മരിച്ചുപോയി കഴിഞ്ഞാൽ അവിടെ നിന്നും ബ്ലഡ് വരുന്ന കണ്ടോ, ഉള്ളിൽ നിന്ന് ബ്ലഡ് വരുന്ന കണ്ടോ, അതിലുറപ്പായിട്ട് എന്തുണ്ട് നമ്മുടെ ആന്ത്രാക്സിൻ്റെ ബാക്ടീരിയ ഉണ്ട്. അത് പുറമേ വരുന്ന നമ്മുടെ ഈ എൻവയോൺമെൻറ്റായിട്ട് കൂടി കലർന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഓക്സിജൻ അല്ലെങ്കിൽ നമ്മുടെ എയറിൻ്റെ സഹായത്തിൽ എയറോബിക് കണ്ടീഷനിൽ അത് എന്തായി മാറും? സ്പോറുകളായി മാറും. ഈ തറയിൽ വീഴുന്ന ഒരു തരി മണ്ണ് മതി. ആ മണ്ണ് നമ്മൾ കൃത്യമായിട്ട് ഡിസിൻഫെക്റ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അവിടെ കത്തിക്കുകയോ അത് എന്തെങ്കിലും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അവിടെ കിടക്കും. അത് കാറ്റിലൂടെയും പൊടിയിലൂടെയും ഇതിങ്ങനെ നടന്നുകൊണ്ടിരിക്കും അല്ലേ? എപ്പോഴെങ്കിലും ഏതെങ്കിലും അനിമലിൻ്റെ ശരീരത്തിൽ ഒരു ഊണ്ട്, ആ ഊണ്ടിൽ ഇത് പറ്റിപ്പിടിച്ചു, അത് കയറിപ്പറ്റും. ഇതാണ് സംഭവം. അപ്പോൾ എന്താണ് ബാക്ടീരിയ നോക്കാം. ബാസിലസ് ആന്ത്രാസിസ് എന്ന് ഉറച്ചു പറഞ്ഞേ. എന്താണ് സ്ക്രീനിങ് ഫീവറിന് കാരണം? ബാക്ടീരിയ ബാസിലസ് ആന്ത്രാസിസ് അല്ലേ? അതുപോലെ ഇറ്റ് ഈസ് എ സ്പോർ ഫോമിംഗ് ഓർഗാനിസം. ഇതൊരു സ്പോർ ഫോമിംഗ് ഓർഗാനിസം ആണ്. അതുകൊണ്ട് തന്നെ ആൻഡ് സോ വിൽ റിമെയിൻ ഇൻ ദ എൻവയോൺമെന്റ് ഫോർ എ വെരി ലോങ് പീരീഡ് ഓഫ് ടൈം. അത് സ്പോർ ഫോമിംഗ് ഓർഗാനിസം ആയതുകൊണ്ട് തന്നെ ഒരുപാട് കാലത്ത് നമ്മുടെ ഈ എൻവയോൺമെന്റിൽ നിലനിൽക്കാൻ അതിന് കഴിയും. മനസ്സിലാക്കി വയ്ക്കുക, സ്പോർ ഫോമിംഗ് ഓർഗാനിസം. അതുപോലെ ഇൻക്യുബേഷൻ പീരീഡ് നോക്കാം. എന്താ ഇൻക്യുബേഷൻ പീരീഡ്? നിങ്ങൾ വേറെ എവിടെയും ഇൻക്യുബേഷൻ പീരീഡ് കേട്ടിട്ടുണ്ടോ? മുട്ടയ്ക്ക് ഇൻക്യുബേഷൻ പീരീഡ് ഉണ്ടല്ലേ? എത്രയാണ് ചിക്കൻ്റെ എഗ്ഗിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്? 21 ദിവസമാണ്. അതായത് വിരിഞ്ഞിറങ്ങാൻ ആവശ്യമായ സമയം. ഓക്കെ, ഇതാണ് മനസ്സിലാക്കുക. അതുപോലെ തന്നെയാണ് ഇതും. എന്താണ് ഈ പറഞ്ഞ രോഗത്തിന് വിരിഞ്ഞിറങ്ങാൻ ആവശ്യമായ സമയം? വിരിഞ്ഞിറങ്ങാൻ ആവശ്യമായ സമയം അത് തന്നെയാണ്. എത്രയേ ഉള്ളൂ, നമ്മുടെ ഈ കാറ്റിലിൻ്റെ ശരീരത്തിലേക്ക് ബാസിലസ് ആന്ത്രാക്സിസ് പ്രവേശനം കിട്ടി. അത് കഴിഞ്ഞിട്ട് ഇത് രോഗം പ്രകടമാക്കുന്നതിന് ഇടയ്ക്കുള്ള സമയത്തെയാണ് നമ്മൾ പറയുന്നത് ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത്. 1 മുതൽ 14 ദിവസമാണ് ഇതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ്. ചില ടെക്സ്റ്റിലൊക്കെ മാറ്റി തിരിച്ചൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. നമ്മുടെ SCERT ബുക്കിൽ ഇതല്ല കൊടുത്തിരിക്കുന്നത്, വ്യത്യാസമായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതല്ല, ഇത് 1 മുതൽ 14 ദിവസമാണ്. ഇത് ഞാൻ എടുത്തു പറയാൻ കാര്യം, നിങ്ങൾ ക്വാറന്റൈൻ, ഐസൊലേഷൻ, ഇത് രണ്ടും ഡിസീസുമായിട്ട് ബന്ധപ്പെട്ടും രോഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടും രോഗങ്ങളുടെ പ്രിവെൻഷനുമായിട്ടും ബന്ധപ്പെട്ട് വരുന്ന 2 പദങ്ങളാണ്. നമ്മൾ ക്വാറന്റൈനിലെന്ന് കേട്ടിട്ടുണ്ടാവും. നമ്മൾ കോവിഡ് വന്ന സമയത്തും ഒരുപാട് ക്വാറന്റൈൻ കേട്ടിട്ടുണ്ട്. ഐസൊലേഷനും നമ്മൾ നേരത്തെ കേട്ടിട്ടുണ്ട്. രണ്ടും എന്താ വ്യത്യാസം എന്താണ് ആക്ച്വലി? ക്വാറന്റൈൻ ആൻഡ് ഐസൊലേഷൻ. ക്വാറന്റൈൻ ആകുമ്പോൾ എന്താണ്? നമ്മൾ വീട്ടിനകത്ത് അടച്ചുമൂടിയിരിക്കുന്നു, പുറം ലോകത്ത് സമ്പർക്കമൊന്നുമില്ല, നമ്മളൊരു മുറിയിലിട്ട് പൂട്ടുന്നു, ആഹാരം ഭാഗത്ത് വരുന്നു. ഐസൊലേഷൻ ആകുമ്പോൾ എന്താണ്? അതും അത് തന്നെയാണ്. ഒരു പ്രത്യേക സ്ഥലത്ത് അവൻ അടച്ചിരുന്നു, ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിളാണ്. ക്വാറന്റൈൻ ഈസ് ആൾവേസ് എ പ്രിവെന്റീവ് മെഷർ. അതായത് ഒറ്റ കാര്യം ഓർത്തിരിക്കുക, ആരെയാണ് ക്വാറന്റൈനിലാക്കുന്നത്? പുറം രാജ്യത്ത് നിന്ന് വന്നു, അവന് കോവിഡ് ഉണ്ടോ ഇല്ലയോ എന്ന് നമുക്കറിയില്ല. അപ്പോൾ കോവിഡിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എത്രയാണോ അത്രയും കാലം അവനെ ക്വാറന്റൈനിൽ വെക്കുക. അതായത് അവനെ പുറത്തോട്ട് വിട്ട് കഴിഞ്ഞാൽ അവന് കോവിഡ് വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവർക്കും വരാൻ സാധ്യതയുണ്ട്. അതിൻ്റെ ഇൻക്യുബേഷൻ പീരീഡ് എത്രയാണോ, അതായത് അവന് പുറത്തുനിന്ന് വരുമ്പോഴത്തേക്ക് അസുഖമൊന്നുമില്ല അല്ലേ? ഇത് തന്നെയാണ് നമ്മുടെ കാര്യത്തിലും. നമ്മുടെ ഫാമിലേക്ക് ഒരു അനിമലിനെ പർച്ചേസ് ചെയ്തുകൊണ്ട് കൊണ്ടുവന്നപ്പോഴത്തേക്ക് അത് വളരെ സുന്ദരിയായിട്ടിരിക്കുന്നു, വളരെ ക്ലിയർ ആണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. നേരെ കൊണ്ട് അകത്ത് കയറി കേട്ടോ? ഇല്ല, അകത്ത് കെട്ടാൻ പാടില്ല. എത്ര? 14 ദിവസം ക്വാറന്റൈൻ ഷെഡ്യൂൾ കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമ്മുടെ ഹേർഡിനൊപ്പം ചേർക്കാൻ പാടുള്ളൂ. ഇതൊരു പ്രിവെന്റീവ് മെഷറാണ്. ഓക്കെ, ക്വാറന്റൈൻ ഈസ് ആൾവേസ് എ പ്രിവെന്റീവ് മെഷർ. അപ്പോൾ ഞാൻ എടുത്തു പറഞ്ഞത്, സാധാരണ നമ്മുടെ ഫാമുകളിലെല്ലാം ക്വാറന്റൈൻ 14 ദിവസമാണ്. അത് കാരണം നമ്മുടെ FMDയുടെയും അതേപോലെ ആന്ത്രാക്സിൻ്റെയും ഇൻക്യുബേഷൻ പീരീഡ് 14 ദിവസമാണ്. അത് രണ്ടും വളരെ കോറിലേറ്റഡ് ആയിട്ടുള്ള നമ്പറാണ്. അതുകൊണ്ട് ഓർത്ത് വയ്ക്കുക, 1 മുതൽ 14 ദിവസമാണ് ഇൻക്യുബേഷൻ പീരീഡ്. 1 എന്ന് പറയുമ്പോഴത്തേക്കും ഇന്ന് കയറി ഇന്ന് തന്നെ അസുഖം വരും. അതെല്ലാം ഞാൻ പറഞ്ഞുതരാം. ഓക്കെ,
അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. വളരെ വലിയൊരു സിവിയർ ആയിട്ടുള്ള കേസാണ്. ഇതുപോലെ ബ്ലഡൊക്കെ ഇങ്ങനെ ഒലിച്ച് ചത്ത് കിടക്കുന്ന ഒരു അവസ്ഥയാണ് എന്ത് ആന്ത്രാക്സ് അല്ലെങ്കിൽ സ്പ്ലിനിക് ഫീവർ എന്ന് പറയുന്നത്. ഇനി നോക്കാം, ആന്ത്രാക്സ് അക്യൂട്ടായിട്ട് വരാറുണ്ട്. നമ്മൾ കഴിഞ്ഞ ദിവസം സിവിയറിറ്റി ബന്ധപ്പെട്ട് എന്ത് പെറക്യൂട്ട് പഠിച്ചു, അക്യൂട്ട് പഠിച്ചു, സബ് അക്യൂട്ട് പഠിച്ചു, ക്രോണിക് പഠിച്ചു അല്ലേ? ഇത്രയും കാര്യങ്ങൾ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ നോക്കാം, ആന്ത്രാക്സ് ഈസ് ആൻ അക്യൂട്ട് ഇൻഫെക്ഷ്യസ് ആൻഡ് കണ്ടേജിയസ് ഡിസീസ്. എന്താണ്? ആന്ത്രാക്സ് ഈസ് ആൻ അക്യൂട്ട് ഇൻഫെക്ഷ്യസ് ആൻഡ് കണ്ടേജിയസ് ഡിസീസ്. അക്യൂട്ട് ഉണ്ട്, പെറക്യൂട്ട് ഉണ്ട് കേട്ടോ. പെറക്യൂട്ട് ഉണ്ട്. നോക്കാം, ആന്ത്രാക്സ് ഈസ് ആൻ അക്യൂട്ട്, ഉറച്ചു പറയുന്നു, ആന്ത്രാക്സ് ഈസ് ആൻ അക്യൂട്ട് ഇൻഫെക്ഷ്യസ് ആൻഡ് കണ്ടേജിയസ് ഡിസീസ്. The attack is by ingestion and infection from infected pasture, water, feed and fodder and biting of insect vectors etc. എങ്ങനെയൊക്കെയാണ് സാധാരണ അതിന്റെ അറ്റാക്ക് വരിക? എന്താണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്താണ് ഇത് സ്പോറിങ് തറയിൽ കിടക്കുമല്ലേ? അപ്പോൾ അത്തരത്തില് കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള പാസ്ചർ ലാൻഡ് എന്ന് പറയുന്നത് എന്താ സംഭവം? എന്തുപാടെ പറ, എന്താണ്? നമ്മുടെ ഗ്രാസ് ലാൻഡ് അല്ലേ? ആ ഗ്രാസ് ലാൻഡിൽ പോയി ഇത് മേയുന്നു, അല്ലെങ്കിൽ വെള്ളത്തിൽ അത് കലരുന്നു, അത് കഴിക്കുന്നു അല്ലേ? അതല്ലാന്നുണ്ടെങ്കിൽ ദേ ഇങ്ങനെ ചത്ത് കിടക്കുന്ന ഒരു അനിമലിനെ കടിച്ച ഒരു ഈച്ചയോ ഒരു വേറെ എന്തെങ്കിലും ജീവിയോ ചെന്ന് മറ്റൊരു അനിമലിന്റെ മുറിവിലിരുന്നാലും മതി കേട്ടോ. അങ്ങനെയാണ് ഇത് പകരുന്നത്. നോക്കാം എന്താണ് പറ. ആന്ത്രാക്സ് ഈസ് ആൻ അക്യൂട്ട് ഇൻഫെക്ഷ്യസ് ആൻഡ് കണ്ടേജിയസ് ഡിസീസ് ക്യാരക്ടറൈസ്ഡ് ബൈ sudden death and exudation of dark tarry colored unclotted blood from natural openings of the body. ഇതാണ് മനസ്സിലാക്കേണ്ടത്. എന്താണ് ആ മരണത്തിന്, എങ്ങനെയാണ് ആ മരണത്തിന് ഡിസ്ക്രൈബ് ചെയ്യാൻ പറ്റുക? ഡിസീസ് ക്യാരക്ടറൈസ്ഡ് ബൈ സഡൻ എക്സുഡേഷൻ ഓഫ് ഡാർക്ക് ടാറി കളേർഡ് ബ്ലഡ്. നല്ല കറുത്തുള്ള ബ്ലഡ് വരും. എവിടെ നിന്നൊക്കെ? എല്ലാ ഓറിഫൈസിൽ നിന്നും വരും. ആനസിൽ നിന്ന് വരും, ജെനിറ്റൽ ട്രാക്റ്റിൽ നിന്ന് വരും, മൂക്കിൽ നിന്ന് വരും, കണ്ണിൽ നിന്ന് വരും, വായിൽ നിന്ന് വരും. ഇത് കണ്ട് ടീറ്റിൽ നിന്ന് വരെ എന്ത് വരും? ബ്ലഡ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതാണ് അതിൻ്റെ പെക്കൂലിയർ ക്യാരക്ടർ. ശ്രദ്ധിക്കുക, നമ്മൾ എവിടെയെങ്കിലും എങ്ങനെയെങ്കിലും ഇങ്ങനെ ഒരു കർക്കാസ് കാണണമെന്നുണ്ടെങ്കിൽ നെവർ ഗോ, അതിൻ്റെ അടുത്ത് പോകരുത്. മാത്രമല്ല എന്ത് ചെയ്യണം? അതിനെ ഉറപ്പായിട്ടും ഒരിക്കലും ഓപ്പൺ ചെയ്യാൻ പാടില്ല. എന്താ സംഭവം? അതിനെ തുറന്ന് നോക്കാൻ പാടില്ല. അതിനെ എന്ത് ചെയ്യാൻ പാടില്ല? അതിനെ പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. അതൊക്കെ ഞാൻ പറഞ്ഞുതരാം. കാരണം എന്താണ്? ഇതൊരു സ്പോർ ഫോമിംഗ് ഓർഗാനിസം ആണ്. നമ്മൾ തുറക്കുന്ന ഓരോ ഓപ്പണിങ്ങും ഓരോ വുണ്ടും ഓരോ കട്ടും കൂടുതൽ സ്പോറുകൾ ഉണ്ടാകാൻ സാധ്യത വരുത്തതേ ഉള്ളൂ കേട്ടോ. നോക്കാം. അപ്പൊ ഇതാണ് എന്റെ ക്യാരക്ടറിസ്റ്റിക്. എന്താണ്? ആന്ത്രാക്സ് ഈസ് ആൻ അക്യൂട്ട് ഇൻഫെക്ഷ്യസ് ആൻഡ് കണ്ടേജിയസ് ഡിസീസ് characterized by sudden death and excretion of dark tarry colored unclotted blood from natural orifices. ഓക്കെ, ശ്രദ്ധിക്കുക. എവിടെയൊക്കെയാണ്? ഏനസ്, മൗത്ത്, നോസ്ട്രിൽസ് എക്സെട്ര. അതുപോലെ ദ ഡിസീസ് അഫക്ട്സ് ഓൾ വെർട്ടിബ്രേറ്റ്സ്, എല്ലാ വെർട്ടിബ്രേറ്റ്സിനും, നട്ടലുള്ള എല്ലാ ജീവികളെയും അഫക്റ്റ് ചെയ്യുന്ന ഡിസീസ് ആണെന്ത്? ആന്ത്രാക്സ് എന്ന് പറയുന്നത്. അതുപോലെ ഏതൊക്കെയാണ്? ക്യാറ്റിൽ, ഷീപ്പ്, അതിനൊക്കെയാണ് സാധാരണ കോമൺ ആയിട്ടുള്ളത്. ഗോട്ടും ഹോഴ്സും അത്ര കോമൺ അല്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇനി നോക്കാം. എന്താണ്? ദിസ് ഈസ് എ സൂനോട്ടിക് ഡിസീസ് ദാറ്റ് ക്യാൻ അഫക്റ്റ് ഹ്യൂമൻ ബീയിങ്സ്. എന്താണ്? ഇതിന് സൂനോട്ടിക് ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇത് നമ്മളെയും ബാധിക്കാവുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, പണ്ട് കാലത്ത് അമേരിക്കയല്ല വേറെ ഏതൊക്കെ രാജ്യങ്ങൾ ഇതിനെ ജൈവായുധമായിട്ട് പോലും വികസിപ്പിക്കാനുള്ള ശ്രമമൊക്കെ നടന്നിട്ടുണ്ട് പണ്ട് കാലത്ത്. ഇപ്പോഴും ഉണ്ടാവാം കേട്ടോ. ഇതിന് സൂനോട്ടിക് ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഡിസീസ് ആണെന്നുള്ള കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക? മനസ്സിലാക്കിയിരിക്കുക. ഓക്കെയാണ് പറഞ്ഞത്. അപ്പോൾ നമുക്കിനി അടുത്ത് നോക്കാം. ആന്ത്രാക്സ് കഴിഞ്ഞില്ല. ഇതിന്റെ പ്രധാനപ്പെട്ട സിംറ്റംസ് നോക്കാം. സഡൻ ഡെത്ത് വിത്തൗട്ട് ക്ലിനിക്കൽ സിംറ്റംസ് ഈസ് ഒബ്സർവ്ഡ് ഇൻ പെറക്യൂട്ട് ഫോം ഓഫ് ഡിസീസ്. എന്താ പെറക്യൂട്ട് ഫോം? ഞാൻ ഇന്നലെ പറഞ്ഞു. ഓർത്തവർക്ക് പെറക്യൂട്ട് എന്നതാ പറ. എന്താണ് പെറക്യൂട്ട്? സിവിയറിറ്റി അനുസരിച്ചൊന്ന് ഡിക്രീസിംഗ് ഓർഡർ പറഞ്ഞേ. എന്താണ്? ആദ്യം പെറക്യൂട്ട്, അക്യൂട്ട്, സബ് അക്യൂട്ട്, ക്രോണിക്. പെറക്യൂട്ട്, അക്യൂട്ട്, സബ് അക്യൂട്ട്, ക്രോണിക് കേട്ടോ. അപ്പൊ എന്താണ്? പെറക്യൂട്ട് ഫോമിൽ സഡൻ ഡെത്ത് വിത്തൗട്ട് ക്ലിനിക്കൽ സിംറ്റംസ്, ക്ലിനിക്കൽ സിംറ്റംസ് ഒന്നും ഇല്ലാതെയുള്ള പെട്ടെന്നുള്ള മരണം ആണ് എവിടെ? പെറക്യൂട്ട് ഫോമിൽ ഉണ്ടാവുക. പെട്ടെന്ന് ചത്ത് വീഴും. അതായത് അതിന് ഇൻക്യൂബേഷൻ പീരീഡ് ഒന്നുമില്ല. ഇന്ന് രോഗാണു കയറി പെട്ടെന്ന് തന്നെ ചത്ത് വീഴും. അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ള ഒരു അസുഖമാണ് എന്ത്? നമ്മുടെ ഈ ആന്ത്രാക്സ് എന്ന് പറയുന്നത്. അപ്പോൾ അടുത്തത് അക്യൂട്ട് ഫോം നോക്കാം. അക്യൂട്ട് ഫോം ആണെന്നുണ്ടെങ്കിൽ നോക്കാം, ഹൈ ഫീവർ, ഉയർന്ന പനി. എത്ര? 105 മുതൽ 108 ഡിഗ്രി വരെയൊക്കെ വരുന്ന പനി. കൺവൾഷൻ ഉണ്ടാകാം. പനി കൂടുമ്പോഴത്തേക്കും നമ്മുടെ മനുഷ്യരിലും സാധാരണ കൺവൾഷൻ ഉണ്ടാവോ? കൺവൾഷൻ എന്താ? EEGയിൽ വരുന്ന വേരിയേഷൻസ് അല്ലേ? എന്താണ് നമ്മുടെ തലച്ചോറിൽ ഉണ്ടാകുന്ന വ്യതിയാനങ്ങൾ, അതനുസരിച്ച് നമുക്കൊന്നുണ്ടാകും. കിളിച്ചിൽ പോലെയുള്ള അസുഖങ്ങളൊക്കെ ഉണ്ടാവാം. അങ്ങനെ കൺവൾഷൻ ഉണ്ടാകാം. അതുപോലെ അബ്ഡോമിനൽ പെയിൻ ആൻഡ് സഡൻ ഡെത്ത് ആർ ദ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സിംറ്റംസ് ഇൻ അക്യൂട്ട് ഫോം. പെട്ടെന്ന് കാണിക്കുന്ന വയറുവേദനയും
പെട്ടെന്ന് ചത്തു വീഴും. ഇതിലെല്ലാത്തിലും എന്തുണ്ടാവും? നമ്മുടെ ബ്ലഡ് ഇങ്ങനെ ഊസ് ഔട്ട് ചെയ്തുകൊണ്ടിരിക്കും മരിച്ചു കഴിഞ്ഞാൽ. ഇനി സബക്യൂട്ട് നോക്കാം. സബക്യൂട്ട് എന്ന് പറഞ്ഞാൽ അക്യൂട്ടിനേക്കാളും കുറച്ചും കൂടെ പതുക്കെ വരുന്നതാണ് അല്ലേ. അപ്പോൾ എന്താണ്? പ്രോഗ്രസീവ് ഫീവർ, കൂടിക്കൊണ്ടിരിക്കുന്ന ഫീവറാണ്. തുടക്കത്തിൽ വലിയ ഫീവർ ഉണ്ടാവില്ല, പക്ഷെ പതുക്കെ പനി കൂടി വരും. അതുപോലെ ഡിപ്രഷൻ, ക്ഷീണം ഉണ്ടാവും, ഇനപ്പിറ്റൻസ്, വിശപ്പില്ലായ്മ ഉണ്ടാവും, വീക്ക്നെസ് ഉണ്ടാവും, പ്രോസ്ട്രേഷൻ ഉണ്ടാവും, ആൻഡ് ഡെത്ത്. ഇതെല്ലാം എത്ര പനി ഇങ്ങനെ കൂടി വരുന്നു, അതിങ്ങനെ ക്ഷീണമൊക്കെ കാണിച്ചു, വിശപ്പില്ലായ്മ കാണിച്ചു, പിന്നെ അവസാനം പ്രോസ്ട്രേഷൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെ മരുന്നടിച്ച് കിടക്കുകയാണ്. ചാവണേ മുന്നേ ഇങ്ങനെ മരുന്നടിച്ച് കിടക്കും. അതിനനുസരിച്ച് ഡെത്ത്. ഓക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഒന്ന് ഓർത്തിരിക്കുക, എന്താണ് നമുക്ക് പെറാക്യൂട്ടിൽ കാണുന്നത്? നോ ക്ലിനിക്കൽ സിംറ്റംസ്. ഉറപ്പായിട്ട് എഴുതിക്കുക, അത് പെറാക്യൂട്ട് ഫോം ഓഫ് ആന്ത്രാക്സ് ആണ്. ഓക്കെ. അതുപോലെ എന്താണ്? ഹൈ ഫീവർ അല്ലേ, ഹൈ ഫീവർ, അതുപോലെ അബ്ഡോമിനൽ പെയിൻ ആൻഡ് സഡൻ ഡെത്ത്. ഇത് അക്യൂട്ട് ഫോമിലാണ് കാണുന്നത്. അതായത് പെറക്യൂട്ട് ആകുമ്പോൾ ഒരു സിംറ്റം കാണിക്കാതെ ചത്തുപോകും. അക്യൂട്ട് ആകുമ്പോഴത്തേക്കും സിംറ്റംസ്, പനി പോലുള്ള സിംറ്റംസ് കാണിച്ച് ചത്തുപോകും. ഇനി സബക്യൂട്ട് ആകുമ്പോഴത്തേക്കും പതുക്കെ ഉള്ള പനി, ഡിപ്രഷൻ, ഇനപ്പിറ്റൻസ്, ക്ഷീണം എല്ലാം കാണിച്ച് ചത്തുപോകും. ഇനി ക്രോണിക് ഫോമും ഉണ്ട്. ക്രോണിക് ഫോം വളരെ റെയറാണ് കേട്ടോ. എന്തായാലും സബക്യൂട്ടും ക്രോണിക്കും വളരെ റെയറാണെന്ന് മനസ്സിലാക്കുക നിങ്ങൾ. അക്യൂട്ടും പെറക്യൂട്ടുമാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്. അപ്പോൾ ക്രോണിക് ഫോം എന്ന് പറയുമ്പോഴത്തേക്കും സാധാരണ ഉള്ള സിംറ്റം എന്ന് പറഞ്ഞാൽ ലിംഫ് ഗ്ലാൻസിൽ കഴുത്തിലുള്ള സ്വെല്ലിംഗ് ആണ് പ്രധാനമായിട്ടും കണ്ടുവരുന്നത്. ഓക്കെ, അതൊന്ന് ഓർത്ത് വയ്ക്കുക. ക്രോണിക് ഫോമിൽ എന്താണ്? എൻലാർജ്ഡ് ലിംഫ് ഗ്ലാൻസ് അറ്റ് ദ ത്രോട്ടിന്റെ ഭാഗത്തുള്ള ലിംഫ് ഗ്ലാൻസ് വലുതായിട്ട് കാണപ്പെടും. അതുപോലെ നോക്കാം, ബ്ലോട്ടിംഗ് ഓഫ് സ്റ്റൊമക് ആൻഡ് ഊസിംഗ് ഓഫ് ഡാർക്ക് ടാറി ബ്ലഡ് ഫ്രം നാച്ചുറൽ ഓപ്പണിംഗ്സ് ഓഫ് ദ ബോഡി ആർ സീൻ ഇൻ ദ കർക്കാസ്. എല്ലാത്തിലും എന്തുണ്ടാകും? ചത്തു കഴിഞ്ഞാൽ വയറിങ്ങനെ പെരുകിയിരിക്കും. ശ്രദ്ധിക്കുക, വയറിങ്ങനെ ബ്ലോട്ട് ചെയ്ത് കണ്ടോ? ഇത് കണ്ടില്ലേ നിങ്ങൾ? വയറിങ്ങനെ പെരുകിയിരിക്കും. അതുപോലെ ഊസിങ് ഓഫ് ഡാർക്ക് ടാറി ബ്ലഡ്, കറുത്ത ടാറ് പോലുള്ള ബ്ലഡ് എല്ലാ നാച്ചുറൽ ഓപ്പണിങ്സിൽ നിന്നും പുറത്തോട്ട് വന്നുകൊണ്ടേയിരിക്കും. ഇതെല്ലാത്തിലും കാണപ്പെടുന്ന സിംറ്റമാണ്, മനസ്സിലാക്കുക. അതുപോലെ നമുക്ക് മറ്റു കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി പോകാം. എന്താണ്? ദ ഡിസീസ് ഹാസ് എ മോർട്ടാലിറ്റി റേറ്റ് ഓഫ് 90 to 95%. കണ്ടോടെ, 100 കാറ്റിലിന് അസുഖം വന്നു കഴിഞ്ഞാൽ ഒന്നുകിൽ 10 മുതൽ 5 വരെ കാറ്റിലെ രക്ഷപ്പെടുത്തുള്ളൂ. ബാക്കി 90 മുതൽ 95 പേരും ചത്തുപോകുന്ന സാഹചര്യമാണുള്ളത്. അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ള അസുഖമാണ് ആന്ത്രാക്സ് എന്ന് പറയുന്നത്. എന്താണ്? മോർട്ടാലിറ്റി റേറ്റ് എത്ര? 90 to 95% അല്ലേ. നോക്കാം. ഇനി നമുക്ക് നമ്മുടെ ഒരു സൂനോട്ടിക് ഇമ്പോർട്ടൻസിന്റെ കാര്യം നോക്കാം. ഇൻഹെയിൽഡ് ഫോം ഓഫ് ആന്ത്രാക്സ് ഇൻ ഹ്യൂമൻ ഈസ് കാൾഡ് വൂൾസോട്ടസ് ഡിസീസ്. എന്താണ്? വൂൾസോട്ടസ് ഡിസീസ് എന്ന അസുഖമുണ്ട് കേട്ടോ. വൂൾസോട്ടസ് ഡിസീസ്, അതായത് ആന്ത്രാക്സ് മനുഷ്യനെ പ്രധാനമായിട്ടും 3 തരത്തിൽ ബാധിക്കാം. എങ്ങനെയൊക്കെ ബാധിക്കാടെ? നമ്മൾ ആന്ത്രാക്സ് സ്പോറുമായിട്ട് ബന്ധത്തിൽ വന്നു. അങ്ങനെ ബന്ധത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ക്യൂട്ടേനിയസ് ഫോം ഉണ്ട്, തൊലിപ്പുറത്തുണ്ടാകുന്ന ആന്ത്രാക്സ് ഉണ്ട് മനുഷ്യന്. അതേപോലെ നമ്മൾ എന്തെങ്കിലും സാഹചര്യത്തിൽ ആന്ത്രാക്സ് ബാധിച്ച് ചത്തുപോയെന്ന് കഴിച്ചു, വലിയ കുഴപ്പമാണ്. അല്ലെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൊരു വെക്ടർ ഇതിൻ്റെ ആന്ത്രാക്സ് ബാക്ടീരിയയിൽ പോയിരുന്ന, അല്ലെങ്കിൽ അതിൻ്റെ കർക്കാസിൽ പോയിരുന്ന വെക്ടർ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ വന്നിരുന്നു, വലിയ കുഴപ്പമാണ്, ചത്തുപോകും നമ്മൾ. അതുപോലെ മറ്റൊരു അസുഖമാണ് വൂൾസോട്ടസ് ഡിസീസ്. ആ പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാം എന്താണ്. അത് ഇൻഹെയിൽഡ് ഫോമാണ്. ഇൻഹെയിൽഡ് ഫോം എപ്പോഴാണ് ഇത്? ആരൊക്കെ ആയിരിക്കും ഇത് ഇൻഹെയിൽഡ് ചെയ്യുന്നത്? ഇൻഹെയിൽ ചെയ്യാൻ സാധ്യതയുള്ളത് വൂൾസോട്ടർ എന്ന് പറയുമ്പോൾ ആരാണ്? ഈ ഹൈഡുമായിട്ടും ഊളുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നിൽക്കുന്ന വർക്ക് ചെയ്യുന്ന ആൾക്കാരെയാണ് വൂൾസോട്ടേഴ്സ് എന്ന് പറയുന്നത് അല്ലേ. വൂൾസോട്ടർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ ഷീപ്പിൻ്റെ ഊള് എന്ത് ചെയ്യുന്നു? കട്ട് ചെയ്തതിന് ശേഷം അത് നല്ലതും ചീത്തയും സോർട്ട് ചെയ്യുന്ന ആൾ. ഇത് മാത്രം മനസ്സിലാക്കിയാൽ മതി, ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി. അപ്പോൾ അവർക്ക് എന്തായിരിക്കും സംഭവിക്കുക? അവർക്ക് കിട്ടാൻ സാധ്യതയുണ്ട് എന്ത്? ഇതിൻ്റെ സ്പോർ ഇങ്ങനെ ഇൻഹെയിൽ ചെയ്ത് പോകാൻ സാധ്യതയുണ്ട് അല്ലേ. അപ്പോൾ അങ്ങനെ ഇൻഹെയിൽഡ് ഫോം ഓഫ് ആന്ത്രാക്സ് ഇൻ ഹ്യൂമൻ ബീയിങ് എന്താണ്? വൂൾസോട്ടസ് ഡിസീസ് ആണ്. സാധാരണ 3 തരത്തിലുള്ള ആന്ത്രാക്സ് ആണ് മനുഷ്യരിൽ കണ്ടുവരാറുള്ളത്. ഒന്ന് ക്യൂട്ടേനിയസ്, ഇൻജസ്റ്റഡ്, അതുപോലെ എന്താണ്? ഇൻഹെയിൽഡ്. അപ്പോൾ ഇൻഹെയിൽഡ് നമ്മൾ വൂൾസോട്ടസ് ഡിസീസ് എന്ന് പറയുന്നത്. ഓക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. കഴിഞ്ഞില്ല കേട്ടോ. പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ നോക്കണം. പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ എന്ന് പറയുമ്പോഴത്തേക്കും ഏറ്റവും കൂടുതൽ ഞാൻ പറഞ്ഞില്ല 90 മുതൽ 95% ആനിമൽസും ചത്തുപോകുന്നത് കൊണ്ട് തന്നെ അതിൻ്റെ കർക്കാസിൻ്റെ ഡിസ്പോസൽ, കർക്കാസ് എന്ന് പറയുമ്പോൾ എന്താണ്? ശവശരീരം. അതിനെ ഡിസ്പോസ് ചെയ്യുന്ന കാര്യത്തിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്താണ്? പ്രോപ്പർ ഡിസ്പോസൽ ഓഫ് കർക്കാസ്. കർക്കാസ് ഷുഡ് നോട്ട് ബി ഓപ്പൺ ടു അവോയ്ഡ് സ്പോർ ഫോർമേഷൻ. ആന്ത്രാക്സ് സംശയിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും എന്ത് ചെയ്യാൻ പാടില്ല? കർക്കാസ് ഓപ്പൺ ചെയ്ത് അതിൻ്റെ മരണകാരണം അന്വേഷിക്കാൻ പാടില്ല. അത് പ്രോട്ടോകോളാണ്. എന്താണ്? പ്രോപ്പർ ഡിസ്പോസൽ ഓഫ് കർക്കാസ്. എന്താണ്? കർക്കാസ് ഷുഡ് നോട്ട് ബി ഓപ്പൺഡ് ടു അവോയ്ഡ് സ്പോർ ഫോർമേഷൻ വിച്ച് വിൽ കണ്ടാമിനേറ്റ് ദ സോയിൽ ആൻഡ് റിമെയിൻ ഫോർ ഇയേഴ്സ്. ഉണ്ടോ?
സ്പോർ ഉണ്ടായിക്കഴിഞ്ഞാൽ സോയിൽ കണ്ടാമിനേഷൻ ആകും, വർഷങ്ങളോളം അതിങ്ങനെ അവിടെ നിൽക്കാൻ സാധ്യതയുണ്ട്, മനസ്സിലാക്കുക. അതുപോലെ ദ നാച്ചുറൽ ബോഡി ഓപ്പണിംഗ്സ് ഷുഡ് ബി പ്ലഗ്ഡ് വിത്ത് കോട്ടൺ ഡിപ്ഡ് ഇൻ സ്പോറിസൈഡൽ ഡിസിൻഫെക്റ്റന്റ്. സാധാരണ ഡിസിൻഫെക്റ്റന്റ് അല്ല, സ്പോറിസൈഡൽ ഡിസിൻഫെക്റ്റന്റിൽ മുക്കിയ കോട്ടൺ കൊണ്ട് മൂക്കും വായും അതിൻ്റെ നാച്ചുറൽ ഓറിഫൈസസ് എല്ലാം പ്ലഗ് ചെയ്ത് വെക്കണം. ഓക്കെയാണ് പറഞ്ഞത്? ഓക്കെയാണ്. എന്തിനാ? കണ്ടാമിനേഷൻ കുറയ്ക്കാൻ അല്ലേ, കണ്ടാമിനേഷൻ അവോയ്ഡ് ചെയ്യാൻ. അതുപോലെ ദ കർക്കാസ് ഷുഡ് ബി ബേൺഡ് ഓർ ബറീഡ് അറ്റ്ലീസ്റ്റ് 6 feet ബിലോ ദ ഗ്രൗണ്ട് ലെവൽ ആൻഡ് ലെയ്ഡ് വിത്ത് ഡിസിൻഫെക്റ്റൻസ് ലൈക്ക് ലൈം. അതായത് 6 അടി താഴ്ചയിലെങ്കിലും എന്ത് ചെയ്യണം? ബറി ചെയ്യണം വിത്ത് എന്ത്? ലൈം. ലൈം എന്ന് പറയുമ്പോൾ എന്താ? ചുണ്ണാമ്പ് അല്ലെ കുമ്മായം അല്ലേ? കുമ്മായം ഇട്ടിട്ട് കുമ്മായത്തിന്റെ സഹായത്തോടു കൂടി എന്ത് ചെയ്യണം? ബറി ചെയ്യണം. അതായത് ഒരൊറ്റ ബാക്ടീരിയൽ സ്പോർ പോലും രക്ഷപ്പെടാൻ പാടില്ല, ബാക്ടീരിയ ഉണ്ടാവാനും പാടില്ല, അതിന് സ്പോർ ഉണ്ടാവാനും പാടില്ല, രക്ഷപ്പെടാൻ പാടില്ല അല്ലേ? അതിൽ നമ്മൾ ചെയ്യണം. അല്ലെങ്കിൽ എന്ത് ചെയ്യണം? ബേൺ ചെയ്യണം, കത്തിച്ചു കളയണം. ഇങ്ങനെയാണ് നമ്മൾ കർക്കാസ് ഡിസ്പോസ് ചെയ്യേണ്ടത്. 6 feet 6 അടി, മറന്നു പോകരുത് കേട്ടോ. ലൈം എന്താണ്? ചുണ്ണാമ്പ് അല്ലെങ്കിൽ കുമ്മായം, അത് മറന്നു പോകരുതേ. ഓക്കെയാണ് പറഞ്ഞത്? ഓക്കെയാണ്. അപ്പോൾ പ്രോപ്പർ ഡിസ്പോസൽ ഓഫ് കർക്കാസും അതിന്റെ പ്രാധാന്യം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കി. അതുപോലെ ഇമ്മ്യൂണൈസേഷൻ വിത്ത് ആന്ത്രാക്സ് സ്പോർ വാക്സിൻ വിൽ ഗീവ് പ്രൊട്ടക്ഷൻ ഇൻ 2 weeks ടൈം. അപ്പോൾ എന്ത് വാക്സിനാണ് നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത്? നമ്മുടെ ഒരു ഹേർഡിന്റെ അടുത്ത് അല്ലെങ്കിൽ നമുക്കൊരു നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു ഫാമിൽ ആന്ത്രാക്സ് സസ്പെക്ട് ചെയ്തു. അവിടെ ഇതിനെല്ലാം ഇങ്ങനെയൊക്കെ ചെയ്തു, എല്ലാം കുറേ ചത്തൊക്കെ പോയി. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? ഒരു റിംഗ് വാക്സിനേഷൻ ക്യാമ്പയിൻ ചെയ്യാം. അതിൻ്റെ ചിറ്റാകെയുള്ള ആനിമൽസിനെല്ലാം ആന്ത്രാക്സ് സ്പോർ വാക്സിൻ ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് വാക്സിനേഷൻ ചെയ്യാം അല്ലേ? അപ്പോൾ ഇത് 2 ആഴ്ച കൊണ്ട് അതിന് ഇമ്മ്യൂണിറ്റി കിട്ടും കേട്ടോ. അപ്പോൾ ബൂസ്റ്റർ ഡോസ് ഈസ് ടു ബി ഗിവൺ എവറി ഇയർ. പിന്നെ അതിൻ്റെ ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ വർഷവും നമ്മൾ എന്ത് ചെയ്യണം? ബൂസ്റ്റർ ഡോസ് കൊടുത്തിരിക്കണം എന്നുള്ള കാര്യം കൂടെ മനസ്സിലാക്കി വയ്ക്കുക. ഓക്കെയാണ് പറഞ്ഞത്? ഓക്കെയാണ്. അപ്പോൾ ഇമ്മ്യൂണൈസേഷൻ എന്ത് വെച്ചാൽ ചെയ്യുന്നത്? ഉറച്ചു പറ, ഒന്ന് ഉറക്കെ പറഞ്ഞേ. എന്താണ്? ആന്ത്രാക്സ് സ്പോർ വാക്സിൻ ഉപയോഗിച്ചാൽ ആന്ത്രാക്സ് സ്പോർ വാക്സിൻ ഉപയോഗിച്ചാൽ നമ്മൾ എന്ത് ചെയ്യുന്നത്? ഇമ്മ്യൂണൈസേഷൻ ചെയ്യുന്നത്. ലൈവ് വാക്സിൻ ഒന്നും കേട്ടോ, സ്പോർ വാക്സിൻ വെച്ചാണ് ഇമ്മ്യൂണൈസേഷൻ ചെയ്യുന്നത്. ഓക്കെ. അതുപോലെ നോക്കാം. ദ കാറ്റിൽ ഷെഡ് ആൻഡ് കണ്ടാമിനേറ്റഡ് ഏരിയ ഷുഡ് ബി ക്ലീൻഡ് വിത്ത് 5% ലൈസറോൾ, 5 to 10% സോഡിയം ഹൈഡ്രോക്സൈഡ് ഓർ സ്ട്രോങ് സൊല്യൂഷൻ ഓഫ് ഫോർമാൽഡിഹൈഡ്. ക്ലീൻ ചെയ്യാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ എന്തൊക്കെയാണ് സാധാരണ? നോക്കാം. 5% ലൈസോൾ സൊല്യൂഷൻ, അല്ലെങ്കിൽ 5 മുതൽ 10% സോഡിയം ഹൈഡ്രോക്സൈഡ് സൊല്യൂഷൻ, അല്ലെങ്കിൽ സ്ട്രോങ് സൊല്യൂഷൻ ഓഫ് ഫോർമാൽഡിഹൈഡ്. ഫോർമാൽഡിഹൈഡ് ഗ്യാസ് നമ്മൾ സൊല്യൂഷൻ ആക്കിയാണ് ഫോർമാലിൻ എന്ന് പറയുന്നത് അല്ലേ? അത് ഉപയോഗിച്ച് എന്ത് ചെയ്യണം? ആ ഏരിയ ഫുള്ള് ക്ലീൻ ചെയ്യണം. ഇനി ബെഡിങ്സ്, സ്ട്രോ, എക്സ്ക്രീറ്റ ആൻഡ് അതർ മെറ്റീരിയൽ ഷുഡ് ബി ബേൺഡ്. അവിടെ നമ്മൾ തറയിലിട്ടുന്ന വൈക്കോലാവട്ടെ, അതിന് കിടക്കാൻ കൊടുക്കുന്ന സാധനമാകട്ടെ, അങ്ങനെയുള്ള കത്തിക്കാൻ പറ്റുന്ന സാധനം കംപ്ലീറ്റ് പിടിച്ച് കത്തിക്കുക. യൂട്ടൻസിൽസ് ഷുഡ് ബി ക്ലീൻഡ് അല്ലേ? അതിൻ്റെ ഡിസിൻഫെക്റ്റഡ്. അതായത് അവിടെ നമ്മൾ ഉപയോഗിച്ചിട്ടുള്ള എന്തെങ്കിലും ഉപകരണങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചങ്ങല, കഴുത്തി കെട്ടാൻ പറ്റിയ സാധനം, അല്ലെങ്കിൽ അത് ആഹാരം കഴിച്ച് ചെയ്യുന്ന പാത്രം, അല്ലെങ്കിൽ അതിൻ്റെ പുൽത്തൊട്ടി, ഇതിനെല്ലാം നമ്മൾ കൃത്യമായിട്ട് ക്ലീൻ ചെയ്ത് എന്ത് ചെയ്യണം? ഡിസിൻഫെക്റ്റ് ചെയ്യണം. ഓക്കെയാണ് പറഞ്ഞത്? ഓക്കെയാണ്. അതുപോലെ ഹെവി ഡോസ് ഓഫ് ആൻറ്റിബയോട്ടിക്സ് ആർ യൂസ്ഡ് ഫോർ ദ ട്രീറ്റ്മെൻറ്റ് ഓഫ് ദി ഡിസീസ് ഇൻ ഹ്യൂമൻ ബീയിങ്സ് വന്നു കഴിഞ്ഞാൽ ആൻറ്റിബയോട്ടിക്സ് കഴിച്ചൊരു ആട്ടപ്പള്ളവും ചിലപ്പോൾ അതിന് സമയം കഴിയുമ്പോൾ തട്ടിപ്പോൾ ഇൻ കേസ് അത് ഐഡൻറ്റിഫൈ ചെയ്തു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വല്ല കിടില ആൻറ്റിബയോട്ടിക്സ് കൊടുത്തിട്ടാണ് ഇതിനെ ട്രീറ്റ് ചെയ്യുന്നത്. ഓക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ഇത്രയാണ് നമ്മുടെ ആന്ത്രാക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇനി നമുക്ക് ബ്രൂസലോസിസ് നോക്കാം. ബ്രൂസലോസിസ് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരേണ്ട ഒരു ആശയമാണ് എന്ത്? അബോർഷൻ സ്റ്റോം എന്ന് പറയുന്നത്. എന്താണ് അബോർഷൻ സ്റ്റോം? കൃത്യമായിട്ട് അബോർഷൻ സംഭവിക്കുക, ഭയങ്കരമായിട്ട് അബോർഷനാണ് പ്രധാനം. ബ്രൂസെല്ല അബോർട്ടസ് എന്നാണ് അതിൻ്റെ പേര് തന്നെ. എന്താണ്? ബ്രൂസെല്ല അബോർട്ടസ് എന്നാണ് അതിൻ്റെ ബാക്ടീരിയയുടെ പേര് തന്നെ. ബ്രൂസെല്ല അബോർട്ടസ് എന്നാണ് അബോർഷൻ ഉണ്ടാക്കുന്ന സാധനം. അപ്പോൾ എന്താണ് ബ്രൂസെല്ലോസിസ്? ഇറ്റ്സ് എ ബാക്ടീരിയൽ ഡിസീസ്. മറന്നു പോകരുത്. AB അല്ലേ? ആന്ത്രാക്സും ബ്രൂസെല്ലോസിസും Aയും Bയും എന്താണ്? ബാക്ടീരിയൽ ഡിസീസാണ് അല്ലേ? എന്താണ്? ബ്രൂസെല്ല അബോർട്ടസ്. ഒന്ന് ഉറക്കെ പറഞ്ഞേ. എന്താണ്? ബ്രൂസെല്ല അബോർട്ടസ് അഫക്റ്റിംഗ് കാറ്റിൽ. ബാക്ടീരിയൽ ഡിസീസ് കോസ്ഡ് ബൈ ബ്രൂസെല്ല അബോർട്ടസ് അഫക്റ്റിംഗ് കാറ്റിൽ, ഷീപ്പ്, ഗോട്ട് ആൻഡ് പിഗ്. ഉറച്ചു പറ. എന്താണ്? ബാക്ടീരിയൽ ഡിസീസ് കോസ്ഡ് ബൈ ബ്രൂസെല്ലസ് എന്താ പറ? എന്താണ്? ഇറ്റ് ഈസ് എ ബാക്ടീരിയൽ ഡിസീസ് കോസ്ഡ് ബൈ ബ്രൂസെല്ല അബോർട്ടസ് അഫക്റ്റിംഗ് കാറ്റിൽ, ഷീപ്പ്, ഗോട്ട് ആൻഡ് പിഗ്. ഇതിനെല്ലാം ആര് ബാധിക്കാറുണ്ട്? ബ്രൂസെല്ലോസ് ബാധിക്കാറുണ്ട്. മനുഷ്യനെ ബാധിക്കാറുണ്ട്. മനുഷ്യരുണ്ടാക്കുന്നത് അബോർഷൻ അല്ല കേട്ടോ, അങ്ങനെ പേടിക്കണ്ട, വേറെ അസുഖമാണ്. നോക്കാം. ഇറ്റ് ഹാസ് ഗോട്ട് എ ബോത്ത് എക്കണോമിക് ആൻഡ് പബ്ലിക് ഹെൽത്ത് ഇമ്പോർട്ടൻസ് ആസ് ഇറ്റ് അഫക്ട്സ് ഹ്യൂമൻ ബീയിങ്സ്. ഞാൻ നേരത്തെ പറഞ്ഞു, എക്കണോമിക് ആയിട്ടും അതുപോലെ പബ്ലിക് ഹെൽത്ത് ഇമ്പോർട്ടൻസും എന്തിനുണ്ട്? ബ്രൂസെല്ലോസിനുണ്ട്.
എക്കണോമിക് ഇമ്പോർട്ടൻസ് എന്ന് പറയുമ്പോൾ എന്നതാ പറ, എന്താ എക്കണോമിക് ഇമ്പോർട്ടൻസ്? സാമ്പത്തിക ശാസ്ത്രപരമായിട്ടുള്ള അല്ലേ, എക്കണോമിക്സ് എന്ന് പറയുന്നത് സാമ്പത്തിക ശാസ്ത്രമാണ്. അതായത് നിങ്ങൾ മനസ്സിലാക്കുക, മനുഷ്യനെ ബാധിക്കുന്ന ഒരു അസുഖം ആകുമ്പോഴത്തേക്കും ആ മനുഷ്യന് ഈ അസുഖം വന്നു കഴിഞ്ഞാൽ അതിനെ ചികിത്സിക്കാൻ സർക്കാരിന് പണം ആവശ്യമായിട്ട് വരും. എന്തുകൊണ്ടാണ് ടൊബാക്കോയ്ക്കൊക്കെ ഇത്രയും എമൗണ്ട്, എത്രയും വലിയ ടാക്സ് വരുന്നത് അറിയാമോ? ആക്ച്വലി ടൊബാക്കോ ഉൽപ്പന്നത്തിൻ്റെയൊക്കെ വില എത്രയാണ്? വളരെ കുറവാണ്. അതുപോലെ ഇങ്ങനെയുള്ള എക്സൈസ് ഉൽപ്പന്നങ്ങളൊക്കെ ടാക്സ് വളരെ വർദ്ധിപ്പിക്കാൻ കാര്യം എന്താ? അതിൻ്റെ പിന്നിൽ വലിയൊരു സംഭവമുണ്ട്. അതായത് ഈ കമ്പനിക്ക് ഇതിൻ്റെ ലാഭം കിട്ടി, ബാക്കിയെല്ലാം ശരിയൊക്കെ സമ്മതിച്ചു, പക്ഷേ സർക്കാരിന് വലിയ നഷ്ടം ഉണ്ടാകും സർക്കാർ കണക്ക് കൂട്ടുന്നു. അതായത് ഇത് കഴിച്ചാൽ ഒരു മനുഷ്യന് അസുഖം ഉണ്ടാകും സർക്കാരിന് അറിയാം, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിൻ്റെ ഫലമായിട്ടാണ് അവരെ കൂടെ ചികിത്സിക്കാനുള്ള പൈസയാണ് കൊടുക്കുന്നത്. അതാണ് ആ ടാക്സിലോട്ട് പോകുന്നത് കേട്ടോ. അവിടെ നിൽക്കട്ടെ. അപ്പോൾ എന്തായാലും ഇതിന് എന്തുണ്ട്, ഒരു എക്കണോമിക് ഇമ്പോർട്ടൻസും പബ്ലിക് ഹെൽത്ത് ഇമ്പോർട്ടൻസും ഉണ്ട്. കാരണം എന്താ, ഇത് മനുഷ്യനെ കൂടി അഫക്റ്റ് ചെയ്യുന്നൊരു അസുഖമാണ് എന്നുള്ളതാണ്. ഓക്കെ, ഇൻ ഹ്യൂമൻ ബീയിങ്സ് ഇറ്റ് ഈസ് കോസസ് ആസ് എന്താണ്, അൻഡുലന്റ് ഫീവർ അല്ലെങ്കിൽ മാൾട്ട ഫീവർ എന്ന് പറയും. എന്താണ് അൻഡുലന്റ് ഫീവർ അല്ലെങ്കിൽ മാൾട്ട ഫീവർ എന്ന് പറയും. നിങ്ങൾ എല്ലാവരും ഓർത്തിരിക്കേണ്ട കാര്യം എന്താണ് അബോർഷൻ സ്റ്റോമാണ് സാധാരണ ക്യാറ്റിലെ ബ്രൂസെല്ല അബോർട്ടസ് കാരണമാക്കുന്നത്. ഇതിന് കാരണമാകുന്ന എന്താണ് മൈക്രോ ഓർഗാൻസ് എന്താണ്, ബ്രൂസെല്ല അബോർട്ടസ് ആണ്. ഇപ്പോൾ ചോദിക്കാൻ സാധ്യതയുള്ള ഇങ്ങനെ ആയിരിക്കും, ബ്രൂസെല്ല അബോർട്ടസ് മനുഷ്യനിൽ എന്താണ് ഉണ്ടാക്കുന്നത്? ഓപ്ഷനിൽ അൻഡുലന്റ് ഫീവറും കാണും, മാൾട്ട ഫീവറും കാണും, ബോത്ത് എ ആൻഡ് ബിയും കാണും. ഏതെഴുതും? അങ്ങനെ എഴുതും അല്ലേ നമ്മൾ. അതുപോലെ ബ്രൂസെല്ലാസിൻ്റെ കാര്യം എറ്റിയോളജി ഇത് താഴെ കൊടുത്തിട്ട് ബ്രൂസെല്ല അബോർട്ടസ് ചോദിക്കില്ല. കാരണം എന്താ, ആ പേരിൽ തന്നെ അതിൻ്റെ അസുഖവും ഉണ്ട് അല്ലേ, അതിൻ്റെ അസുഖവും ഉണ്ട്, അതുകൊണ്ട് അങ്ങനെ ചോദിക്കത്തില്ല. അപ്പോൾ എങ്ങനെയാണിത് മനുഷ്യരിലേക്ക് പകരുന്നത് നോക്കാം. The disease may be contracted from the consumption of non-pasteurized milk produced by infected animals and danger exists in handling aborted fetus from infected herds. എവിടെയൊക്കെയാണ് നോക്കാം നമുക്ക്. ഇങ്ങനെ ഒരു ചിത്രം കണ്ടാൽ നമുക്ക് വളരെ സന്തോഷം തോന്നും അല്ലേ. കാരണം നമ്മുടെ നാടെന്ന് പറയുമ്പോൾ പശുവിനെ അമ്മയെ പോലെ മാനിക്കുന്ന നാടാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്കും പശുവിന് ബ്രൂസെല്ലോസ് ഉണ്ടെങ്കിൽ നേരിട്ട് ആ കൊച്ചിന് കിട്ടും, അതിന് ഫീവറായിട്ട് വരും. ഇതാണ് നോൺ പാസ്ചറൈസ്ഡ് മിൽക്ക് കഴിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം. അപ്പോൾ നമ്മൾ വിചാരിക്കും ഈ മിൽക്ക് ഷേക്കിലെല്ലാം സാധാരണ കവർ പാലിൽ ഒഴിക്കുന്നത്, അത് ചൂടാക്കലല്ല പാസ്ചറൈസേഷൻ നമുക്ക് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് നമ്മൾ ഒന്ന് പഠിച്ചിട്ടുണ്ട്. എന്താ പാസ്ചറൈസേഷൻ എന്ന് പറഞ്ഞാൽ? രണ്ട് തരത്തിലുണ്ടല്ലേ പാസ്ചറൈസേഷൻ. എൽ ടി മെത്തേഡ് ഉണ്ട്, ലോ ടെമ്പറേച്ചർ ലോങ് ടൈം ഉണ്ട്. HTST മെത്തേഡ് ഹൈ ടെമ്പറേച്ചർ ഷോർട്ട് ടൈം ഉണ്ട് അല്ലേ. അങ്ങനെ രണ്ട് മെത്തേഡ് ഉണ്ട്. എന്തായാലും ഇത് തിളപ്പിക്കൽ പരിപാടിയല്ല. നമുക്ക് കവറിൽ കിട്ടുന്ന പാലൊക്കെ പാസ്ചറൈസ്ഡ് മിൽക്കാണ്. അതുകൊണ്ട് നിങ്ങൾ മിൽക്ക് ഷേക്ക് ഒന്നും കുടിക്കുന്ന കുഴപ്പമൊന്നുമില്ല. പക്ഷേ എന്ത് ചെയ്യാൻ പാടില്ല, ഇതുപോലെയൊന്നും പോയി റോ മിൽക്ക് കുടിക്കാൻ പാടില്ല എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഓക്കെ, ഇതുപോലെ അല്ലെങ്കിലും അല്ലാതെ തന്നെ റോ മിൽക്ക് കുടിച്ചാലും പശുവിന് അസുഖം ഉണ്ടെന്നായി നമുക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്താണ്, അൺപാസ്ചറൈസ്ഡ് മിൽക്ക് കഴിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാകാം, ബ്രൂസെല്ലോസിസ് ഉണ്ടാകാം. എങ്ങനെയാണെങ്കിൽ പശുവിന് ബ്രൂസെല്ലോസിസ് ഉള്ള പശുവാണെന്നുണ്ടെങ്കിൽ. അതുപോലെ രണ്ടാമത്തെ കാര്യം എന്താണ്, ഞാൻ നേരത്തെ പറഞ്ഞു അബോർഷൻ സ്റ്റോം ഉണ്ടാകുമെന്ന് പറഞ്ഞല്ലേ. അബോർഷൻ സ്റ്റോം എന്ന് പറയുമ്പോൾ എന്താണ്, ഒരു ഹേർഡിൽ നിരന്തരം ഇങ്ങനെ അബോർഷൻ ഉണ്ടാകുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ ഒരു കൂട്ടത്തിൽ നിൽക്കുന്ന പശുക്കൾ ഇങ്ങനെ, അത് മാത്രമല്ല ഒരെണ്ണത്തിന് ഒരു പ്രാവശ്യം അടുത്ത പ്രാവശ്യം അബോർഷൻ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമ്മൾ എന്ത് സംശയിക്കും, ബ്രൂസെല്ല സംശയിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ അബോർഷൻ സംഭവിച്ചു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടെ ഇനി പോരല്ല. അതായത് പാർച്യൂഷൻ പഠിപ്പിച്ചപ്പോൾ നമ്മൾ 2-3 സ്റ്റെപ്പ് പഠിച്ചായിരുന്നു. ഏറ്റവും അവസാന സ്റ്റെപ്പ് എന്താണ്, സ്റ്റേജ് ഓഫ് എക്സ്പെൽഷൻ ഓഫ് പ്ലാസെന്റ. ഇത് വളരെയധികം ലെങ്തി ആയി പോയി കഴിഞ്ഞാൽ വെറ്റിനറി എയ്ഡ് വിളിച്ചിട്ട് വെറ്റിനറിയെ കൊണ്ട് ചെയ്യിക്കണമെന്നുള്ള കാര്യമൊക്കെ നമ്മൾ പഠിച്ചതാണ് അല്ലേ. പഠിച്ചില്ലേ, കേട്ടില്ലേ നമ്മൾ? ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം അവിടെയാണ് ആ പ്രശ്നം വരുന്നത്. അപ്പോൾ അബോർഷൻ അറ്റ് 3rd ട്രൈമസ്റ്റർ ഓഫ് പ്രഗ്നൻസി അല്ലേ, അവസാനത്തെ ട്രൈമസ്റ്ററിലാണ് ഇതിൻ്റെ അബോർഷൻ നടക്കുന്നത് കൂടുതൽ. പിന്നെ ചില ക്രോണിക് കേസിലാണെങ്കിൽ അബോർഷൻ ഉണ്ടാകത്തില്ല, വീക്കായിട്ടുള്ള കാവ്സ് ആയിരിക്കും വരുന്നത്. ഇത് രണ്ടിലും ഒരു സംഭവം ഉണ്ടാവും. എന്തായിരിക്കും, റിട്ടൻഷൻ ഓഫ് പ്ലാസെന്റ അകത്തിരിക്കും, അത് കൃത്യമായിട്ട് എക്സ്പെൽ ചെയ്ത് വരത്തില്ല. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ഉറപ്പായിട്ടും ഒരു വെറ്റിനറി എയ്ഡ് അവർ തേടും. അപ്പോൾ ഈ വെറ്റിനറി എയ്ഡ് ചെയ്യാൻ വരുന്ന ആളെ സംബന്ധിച്ചിടത്തോളം അയാൾ കൃത്യമായിട്ടുള്ള പ്രിവെൻറ്റീവ് മെഷേഴ്സ് എല്ലാം എടുത്തില്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് ബ്രൂസെല്ലോസിസ് വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഓക്കെയാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് മനുഷ്യനിലേക്ക് കോൺട്രാക്ട് ചെയ്യപ്പെടുന്നത് കേട്ടോ. ഓക്കെ, എന്താണ്, ദ ഡിസീസ് മേ ബി കോൺട്രാക്റ്റഡ് ഫ്രം ദ കൺസംഷൻ ഓഫ് നോൺ പാസ്ചറൈസ്ഡ് മിൽക്ക് പ്രൊഡ്യൂസ്ഡ് ബൈ ഇൻഫെക്റ്റഡ് അനിമൽസ്. അതുപോലെ ഡേഞ്ചർ, പിന്നെ അങ്ങനെ ഈ അബോർട്ടഡ് ഫീറ്റസിനെയും ഒക്കെ ഹാൻഡിൽ ചെയ്യുന്ന ആൾക്കാർക്കും എന്തുണ്ടാകാൻ സാധ്യതയുണ്ട്, ഇതുണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഓക്കെയാണ് പറഞ്ഞത്. ഓക്കെയാണ്. ഇനി നോക്കാം, ഇൻഫെക്ഷൻ യൂഷ്വലി ഒക്കേഴ്സ് ത്രൂ ഇൻജക്ഷൻ ഓഫ് ഫീഡ് ആൻഡ് വാട്ടർ കണ്ടാമിനേറ്റഡ് വിത്ത് യൂറിൻ ഡിസ്ചാർജ് ഓഫ് എ റീസെൻ്റ്ലി അബോർട്ടഡ് കൗ. അതായത് ഇതിനെ യൂറിനോ മറ്റെന്തെങ്കിലും ഡിസ്ചാർജ് വെച്ചോ അല്ലെങ്കിൽ വജൈനൽ ഡിസ്ചാർജ് വെച്ചോ കണ്ടാമിനേറ്റ് ചെയ്തിട്ടുള്ള ഫുഡ് ആൻഡ് വാട്ടറൊക്കെ മറ്റുള്ള ആനിമൽസ് കഴിച്ചാലും അവിടെ ഇങ്ങനെ ഇത് പടരും അല്ലേ. അതുപോലെ ദ ഓർഗാനിസം ക്യാൻ ആൾസോ പെനിട്രേറ്റ് ഇൻടാക്ട് മ്യൂക്കസ് മെമ്പറൈൻ. അതൊന്ന് പ്രത്യേകം ശ്രദ്ധിച്ചോളൂ കേട്ടോ.
സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് കാസ് ചെയ്യുന്ന ഓർഗാനിസത്തിനുള്ള ഒരു കഴിവാണ് ഇൻഡാക്റ്റ് ആയിട്ടുള്ള മ്യൂക്കസ് മെംബ്രെയിനെ പെനിട്രേറ്റ് ചെയ്ത് കയറാനുള്ള കഴിവ്. അതായത് സാധാരണ മൈക്രോ ഓർഗാനിസത്തിനെയൊക്കെ പ്രിവെൻറ്റ് ചെയ്ത് നിർത്താൻ ശേഷിയുള്ള സംഭവമാണ് നമ്മുടെ ശരീരത്തിലെ മ്യൂക്കസ് മെംബ്രെയിൻ എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് എന്താണ്, നമുക്ക് ഇൻടാക്റ്റ് ആയിരിക്കുന്ന പൊട്ടലില്ലാത്ത, സാധാരണ മ്യൂക്കസ് മെംബ്രെയിൻ പൊട്ടലുണ്ടെങ്കിൽ ബാക്കി മൈക്രോ ഓർഗാനിസം അടിച്ചകത്ത് കയറും. അതാണ് നമുക്ക് സ്കിന്ന് ഇല്ല, ബാക്കി ഇവിടെ ഈ മ്യൂക്കസ് മെംബ്രെയിനിലൊക്കെ വിഷയം ഉണ്ടെന്നുണ്ടെങ്കിൽ അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാകും. അതുകൊണ്ടാണ്. മനസ്സിലായില്ലേ? പറഞ്ഞു മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ എന്താണ്, ഇൻടാക്റ്റ് ആയിട്ടുള്ള മ്യൂക്കസ് മെംബ്രെയിനെ തുളച്ച് കയറാനുള്ള കഴിവുള്ള ഓർഗാനിസമാണ് എന്ത്, ബ്രൂസെല്ല അബോർട്ടസ്. അതുകൊണ്ട് തന്നെ ബുൾസ് ഇൻഫെക്റ്റഡ് വിത്ത് ബ്രൂസെല്ലോസിസ് ക്യാൻ കോസ് എന്ത് ചെയ്യാം, നാച്ചുറൽ സർവീസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ മറ്റുള്ള ക്യാറ്റിലേക്ക്, കൗസിലേക്ക് ഈ അസുഖം പരത്താൻ കാരണമാകും എന്നുള്ള കാര്യം കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, ഓർത്തു വയ്ക്കുക. ഓക്കെയാണ് പറഞ്ഞത്? ഓക്കെയാണോ? അതായത് സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസ് കൂടിയാണിത്. ഇൻ ബിറ്റ്വീൻ ക്യാറ്റിൽ STD ആണിത്. സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസാണ് ബ്രൂസെല്ലോസിസ്. ഓക്കെ ആണോ പറഞ്ഞത് കൂട്ടുകാരെ? ഓക്കെ ആണോ? ഏതൊക്കെയാണ് ഓർത്തിരിക്കേണ്ട കാര്യം? പറ. ബ്രൂസെല്ല അബോർട്ടസ് ആണ് ഇതിന് കാരണമാക്കുന്നത്. ഇത് അണ്ടുലന്റ് ഫീവർ അല്ലെങ്കിൽ മാൾട്ട ഫീവർ എന്ന് പറയുന്നത് മനുഷ്യനില്ല. അതുപോലെ ഇത് ഡിസീസ് എങ്ങനെയാണ് കോൺട്രാക്ട് ചെയ്യുന്നത്? ഫ്രം കൺസംഷൻ ഓഫ് നോൺ പാസ്ചറൈസ്ഡ് മിൽക്ക്. അതുപോലെ ഇൻഫെക്റ്റഡ് അനിമൽസിനെയോ അല്ലെങ്കിൽ അതിൻ്റെ അബോർട്ടഡ് ഫീറ്റസിനെയോ അതുപോലെ അതിൻ്റെ മറ്റ് പ്ലാസൻ്റെയൊക്കെ കൈകാര്യം ചെയ്യുന്ന ആൾക്കാർക്കും എന്ത് വരാൻ സാധ്യതയുണ്ട്? ഇത് വരാൻ സാധ്യതയുണ്ട്. മറ്റ് കൗസിനിടയിൽ ഇതെങ്ങനെ പകരും? എങ്ങനെ? അതിൻ്റെ യൂറിൻ കൊണ്ടോ മറ്റേതെങ്കിലും ഡിസ്ചാർജ് കൊണ്ടോ കണ്ടാമിനേറ്റഡ് ആയിട്ടുള്ള ഫുഡോ വാട്ടറോ കഴിച്ചാൽ അങ്ങനെയും പകരും. മാത്രമല്ല ഇതിന് എന്ത് കഴിവുണ്ട്? ഇൻടാക്റ്റ് ആയിട്ടുള്ള മ്യൂക്കസ് മെമ്പറിനെ തുളച്ച് കയറാനുള്ള കഴിവും ആർക്കുണ്ട്? ബ്രൂസെല്ല അബോർട്ടസിനുണ്ട് എന്നുള്ളതാണ്. ഇൻക്യുബേഷൻ പീരീഡ് നോക്കാം 2 weeks to several months. 2 ആഴ്ചക്കാലം മുതൽ എത്ര മാസങ്ങൾ വരെ ഇതിങ്ങനെ ആയിരിക്കാൻ സാധ്യതയുണ്ട്. അതായത് ഇന്ന് അതിന് ഇൻഫെക്ഷൻ കിട്ടി 7 ദിവസം 2 ആഴ്ച കഴിയുമ്പോഴത്തേക്ക് വേണമെങ്കിൽ അതിൻ്റെ സിംറ്റംസ് കാണിച്ചു തുടങ്ങാം, അബോർഷൻ സംഭവിക്കാം. അല്ലെങ്കിൽ ചിലപ്പോൾ മാസങ്ങൾ കഴിഞ്ഞിട്ട് അടുത്ത പ്രഗ്നൻസിയിലായിരിക്കും അബോർഷൻ സംഭവിക്കുക. അതുവരെ നമ്മൾ അറിയില്ല. നമ്മൾ എന്ത് ചെയ്യും? അതിൻ്റെ പാലിങ്ങനെ കുടിച്ചുകൊണ്ടേയിരിക്കും അല്ലേ? വീട്ടിലെ കൊച്ചുങ്ങൾക്ക് ചിലപ്പോൾ തണുപ്പിക്കാതെ പച്ചപ്പാലൊക്കെ കൊടുക്കും. പണി പാളാൻ സാധ്യതയുണ്ട്. ഓക്കെയാണ്. അപ്പോൾ ഇംഗ്ലീഷ് പറയുന്നത് എത്ര? 2 weeks to several months. നമ്മുടെ ടെക്സ്റ്റിൽ കുറച്ച് ഡിഫറൻ്റ് ആയിട്ടുള്ള വാല്യൂസാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ കുറച്ച് കറക്ഷൻ ഉണ്ട്. നിങ്ങൾ പേടിക്കേണ്ട, ഇത് പഠിച്ചാൽ മതി കേട്ടോ. ഓക്കെയാണ് പറഞ്ഞത്? ഓക്കെയാണോ? ഇനി നമുക്ക് വരുന്നത് എന്താണ്? സിംറ്റംസ് നോക്കാം. പ്രധാനപ്പെട്ട ഇൻ ക്യാറ്റിൽ അബോർഷൻ ഒക്കേഴ്സ് അറ്റ് 7 to 9 months ഓഫ് പ്രഗ്നൻസി. അതിന് നമ്മൾ അബോർഷൻ സ്റ്റോം എന്ന് വിളിക്കും അല്ലേ? എത്ര? 7 മുതൽ 9 മാസം ആകുമ്പോഴത്തേക്ക് ഏതാണ്? 3rd trimester ആണല്ലേ? 3rd trimester ആണ്. ഇൻ ക്രോണിക് കേസസ് അബോർഷൻ ഈസ് ലെസ് കോമൺ ബട്ട് റീറ്റെയിൻഡ് പ്ലാസന്റ ആൻഡ് ബർത്ത് ഓഫ് വീക്ക് കൗസ് ആർ സീൻ. ക്രോണിക് ആയിട്ടുള്ള കേസാണെന്നുണ്ടെങ്കിൽ നോക്കാം. അതായത് ഒരു അബോർഷനായി, പിന്നെ 2ാമത്തെ വർഷമൊക്കെ ആയി, പിന്നെ അത് ക്രോണിക്ക് 2 വർഷമായിട്ട് അതിന് ബ്രൂസെല്ലോസിസ് ഉണ്ട്. വലിയ കുഴപ്പമൊന്നുമില്ല, നിൽക്കുകയാണ്. അതിങ്ങനെ പാലിങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുന്നു. കുറേ ആൾക്കാർ തിളപ്പിച്ച് കുടിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. തിളപ്പിക്കാതെ കുടിക്കുന്നതിന് ചില പണി കിട്ടാൻ സാധ്യതയുണ്ട്. മിക്കവാറും എല്ലാവരും തിളപ്പിച്ച് കുടിക്കുന്നത് കുഴപ്പമില്ല. ഓക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് അതൊരു ക്രോണിക് കേസസ് അതിന് അബോർഷൻ ഉണ്ടാവണമെന്നില്ല. എന്താണ് നേരത്തെ പറഞ്ഞില്ല, എന്താണ്? വീക്കായിട്ടുള്ള കാവ്സിനെ അത് പ്രസവിക്കും. അതിനോടൊപ്പം എന്തുണ്ടാവും? റീടെൻഷൻ ഓഫ് പ്ലാസൻ്റ ഉണ്ടാവും അല്ലേ? പ്ലാസൻ്റ എന്ത് ചെയ്യും? പുറം തള്ളില്ല, അവിടെ ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആർക്ക് പണി കിട്ടും? ഇതെടുക്കാൻ വരുന്ന വെറ്റിനറിന് പണി കിട്ടാൻ സാധ്യത ഉണ്ട്. ഇനി ബുൾസിൽ എന്താ കാണിക്കുന്നേ? ബുൾസിന് എന്തായാലും പ്രസവമില്ല, അതുപോലെ അതൊന്നുമില്ല. അപ്പോൾ ബുൾസിനെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ജനറ്റിക് ആയിട്ടുള്ള പ്രധാനപ്പെട്ട അവയവം ഏതാ? പറ. ടെസ്റ്റിസ് ആണ് അല്ലേ? പ്രൈമറി റീപ്രൊഡക്റ്റീവ് ഓർഗൻ ഇൻ മെയിൽ ഏതാണ്? ടെസ്റ്റിസ് ആണ്. അപ്പോൾ ഈ ടെസ്റ്റിസ് എന്താ ടെസ്റ്റിസിന് വരുന്ന അല്ലെങ്കിൽ നമ്മുടെ സ്ക്രോട്ടത്തിൽ വരുന്ന ആ ഇൻഫ്ലമേഷൻ പറയുന്നതാണ് ഓർക്കൈറ്റിസ് കേട്ടോ. അവിടെ ഉണ്ടാകുന്ന ഇൻഫ്ലമേഷനാണ് ഓർക്കൈറ്റിസ്. അപ്പോൾ ബുൾസിൽ എങ്ങനെയാണ് കാണപ്പെടുന്നത്? ഓർക്കൈറ്റിസ് ആയിട്ടാണ് ഇത് കാണപ്പെടുന്നത്. ഓക്കെ. ബുൾസിൽ എങ്ങനെ? ഓർക്കൈറ്റിസ് എന്ന് ഉറച്ചു പറ. ബുൾസിൽ എന്താണ്? ഓർക്കൈറ്റിസ്. എന്താണ്? ടെസ്റ്റിസിൽ വരുന്ന വീക്കം, നീര് വീക്കം. ഓക്കെയാണ് പറഞ്ഞത്. അപ്പോൾ എന്താണ് പറ, ഒന്നുകൂടെ പറ. സിംറ്റംസ് എന്തൊക്കെയാണ്? ഇൻ ക്യാറ്റിൽ അബോർഷൻ ഒക്കേഴ്സ് അറ്റ് 7 to 9 months ഓഫ് പ്രഗ്നൻസി. ദാറ്റ് മീൻസ് 3rd trimester ഓഫ് പ്രഗ്നൻസി അല്ലേ? അതുപോലെ ഇൻ ക്രോണിക് കേസസ് അബോർഷൻ ഉണ്ടാവത്തില്ല, പകരം എന്തുണ്ടാവും? വീക്ക് കാവ്സ് വിത്ത് ROP, റിട്ടൻഷൻ ഓഫ് പ്ലാസന്റ. അതുപോലെ ഇൻ ബുൾസ് എന്താണ് പറ? ഓർക്കൈറ്റിസ് ആണ് കാണപ്പെടുന്നത് അല്ലേ? ഓർക്കൈറ്റിസ് ആണ്. ഇനി നോക്കാം പ്രിവെൻഷൻ ആൻഡ് കൺട്രോൾ. ദെയർ ഈസ് നോ നോൺ ട്രീറ്റ്മെന്റ് വിച്ച് ക്യാൻ ക്യൂർ ബ്രൂസെല്ലോസിസ് ഇൻ ഡൊമസ്റ്റിക് ആനിമൽസ്. നമ്മുടെ ടെക്സ്റ്റിൽ പക്ഷേ ട്രീറ്റ്മെൻറ്റ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞുതരാം. നമുക്ക് 2 ടെക്സ്റ്റ്, അതായത് പ്രധാനമായിട്ട് 2 SCRT ടെക്സ്റ്റ് തന്നെയാണ്. നമുക്ക് ഒരു ടെക്സ്റ്റ് കുറച്ചുകൂടെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ലൈഫ് സ്റ്റോക്കിൻ്റെ ടെക്സ്റ്റ് ഉണ്ട്. പക്ഷേ ഇത് ഡയറി ടെക്സ്റ്റ് ഉണ്ട്. ഡയറി ടെക്സ്റ്റിൽ നമുക്ക് കുറേ കറക്ഷൻസ് ഉണ്ട്.
എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ ഞാൻ പറഞ്ഞുതരാം. ബ്രൂസല്ല ഒരു അനിമലിന് ഉണ്ട് എന്ന് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ നമ്മുടെ റെജീം ഞാൻ പറഞ്ഞുതരാം. നിങ്ങളാരും നെറ്റ് വിളിക്കാൻ തലയിൽ കൈവയ്ക്കൊന്നും വേണ്ട. ഞാൻ പണ്ട് പക്ഷിപ്പൻ്റെ കാര്യം പറഞ്ഞില്ലേ, അത് തന്നെയാണ് ഇവിടുത്തെ റെജീം. അനിമലിനെ കൊന്നു കളയുക എന്നുള്ളതാണ്. സർക്കാർ തന്നെ പറയും. സർക്കാർ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇത് തന്നെയാണ് കാര്യം. പക്ഷേ നമ്മുടെ അത് ഗവൺമെൻറ് ഫാമിലൊക്കെ ആണെങ്കിൽ മാത്രമേ അങ്ങനെ ചെയ്യാൻ പറ്റത്തുള്ളൂ. ബ്രൂസല്ല സസ്പെക്ട് ചെയ്തു, അത് കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ അനിമലിനെ കൊന്നു കളയുക. കാരണം അതിനെ പിന്നെ ചികിത്സിച്ച് ശരിയാക്കാൻ പറ്റത്തില്ല. നമ്മൾ കണ്ടിട്ടുണ്ട് ചെയ്യുന്നത്. അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടുമുണ്ട്. ഒന്നിലധികം തവണ. കാരണം ഡ്യൂട്ടിയുടെ ഭാഗമാണ്. നമുക്കതിനെ ചികിത്സിച്ച് ശരിയാക്കാൻ പറ്റത്തില്ല. മാത്രമല്ല അതങ്ങനെ നിൽക്കുന്നത് നമ്മളെ സംബന്ധിച്ച്, എല്ലാവരെയും സംബന്ധിച്ച് അതൊരു ഹെൽത്ത് ഹസാർഡാണ്. നമുക്ക് ഒരു കോമൺ പബ്ലിക്കിനെ സംബന്ധിച്ച് അത് വലിയ ഹെൽത്ത് ഹസാർഡാണ് അല്ലേ. അതുകൊണ്ട് അതിനെ നമുക്ക് യൂത്തനൈസ് ചെയ്യുക, ദയാവാദത്തിന് വിധേയമാക്കുക എന്നുള്ളതാണ് ഉള്ള ഒരു മാർഗം. അപ്പോൾ there is no known treatment which can cure brucellosis in domestic animals. മനുഷ്യനിലാണെന്നുണ്ടെങ്കിൽ ചികിത്സിക്കും കേട്ടോ, ചികിത്സിക്കും. പക്ഷേ ഒരുപാട് നാളത്തെ വലിയ കോഴ്സ് ഓഫ് ആൻറ്റിബയോട്ടിക് തെറാപ്പി വേണ്ടി വരും കേട്ടോ. അതുപോലെ അനിമൽസ് ഇൻ എ ഹേർഡ് ഷുഡ് ബി പീരിയോഡിക്കലി ടെസ്റ്റഡ് ആൻഡ് പോസിറ്റീവ് അനിമൽ ഷുഡ് ബി സ്ലോട്ടേഡ്. ഓക്കെ, ഒരു ഹേർഡിലുള്ള അനിമൽസിനെ പീരിയോഡിക്കലി എന്ത് ചെയ്യണം? ടെസ്റ്റ് ചെയ്യണം. പോസിറ്റീവ് അനിമൽസിനെ കൊന്നു കളയണം എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ പറഞ്ഞ കാര്യം. അതുപോലെ ഇമ്മ്യൂണൈസേഷൻ ഈസ് പ്രാക്ടീസ് ടു പ്രൊട്ടക്റ്റ് അൺഇൻഫെക്റ്റഡ് അനിമൽസ് ഇൻ എ കണ്ടാമിനേറ്റഡ് എൻവയോൺമെൻറ്റ്. സാധാരണ ഇത് കണ്ടാമിനേറ്റഡ് എൻവയോൺമെൻറ്റിലുള്ള കുഞ്ഞുങ്ങളായിട്ടുള്ള അനിമൽസിനെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി ഇമ്മ്യൂണൈസേഷൻ ഉപയോഗിക്കുന്നത്. പക്ഷേ നമ്മുടെ സർക്കാർ, നമ്മുടെ ഡിപ്പാർട്ട്മെൻറ്റ് ഇപ്പോൾ പുതിയൊരു വാക്സിനേഷൻ റെജീം കൊണ്ടുവന്നിട്ടുണ്ട്. 6 മാസത്തിൽ അല്ലേ കാഫുഡ് വാക്സിനേഷൻ 6 to 8 months ഉള്ള എല്ലാ ആനിമൽസിനെയും എന്ത് ചെയ്യുക? വാക്സിനേഷൻ ചെയ്യുക. അങ്ങനെ പ്രോഗ്രാം നടക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ സർവീസുള്ള സമയത്തൊക്കെ അത് തുടങ്ങുന്ന സമയമായിരുന്നു. അപ്പോൾ ശ്രദ്ധിക്കുക, ഞാൻ നേരത്തെ ലൈവ് വാക്സിനാണ് ഇതിൽ ബ്രൂസല്ലയിൽ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ നോക്കാം, കാഫുഡ് വാക്സിനേഷൻ 6 മുതൽ 8 മാസം പ്രായത്തിലുള്ള കാഫുഡ് വാക്സിനേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് ഏത് അസുഖത്തിനെതിരെയാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ബ്രൂസല്ലോസിനെതിരെയാണ്. ഓക്കെ, അപ്പോൾ ഇമ്മ്യൂണൈസേഷൻ ഉണ്ട്. അത് അൺഇൻഫെക്റ്റഡ് ആയിട്ടുള്ള കൊച്ചു അനിമൽസിന് മാത്രം ചെയ്യുക. അത് കുറേ കാലം കറക്റ്റായിട്ട് ചെയ്ത് വരുമ്പോഴത്തേക്കും ഒരു ഹേർഡ് റീപ്ലേസ്മെൻറ്റ് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ ബ്രൂസല്ല വിമുക്തമായി മാറണം നമ്മുടെ രാജ്യം. ശരിക്കായിട്ട് വാക്സിനേഷൻ കറക്റ്റായിട്ട് നടന്നാൽ ബ്രൂസല്ല വിമുക്തമാകും, എല്ലാവരും കറക്റ്റായിട്ട് ജോലി ചെയ്ത് കഴിഞ്ഞാൽ. ഓക്കെ, അതോടെ നിൽക്കട്ടെ. അതുപോലെ ഇനി നോക്കാം, കൺട്രോൾ മെഷറാണ്. എന്താണ്? ഡിസിൻഫെക്ഷൻ ആൻഡ് പ്രോപ്പർ ഡിസ്പോസൽ ഓഫ് ഇൻഫെക്റ്റഡ് മെറ്റീരിയൽസ്, ഫീറ്റസ് എറ്റ്സെട്ര ഈസ് ടു ബി ഡൺ. അതായത് ഇൻഫെക്റ്റഡ് മെറ്റീരിയൽസ്, അതിൻ്റെ ബെഡിങ്സ്, അതുപോലെ ഫീറ്റസ്, പ്ലാസൻ്റ, ഇതെല്ലാം കൃത്യമായിട്ട് നശിപ്പിച്ച് കളയണം. ഇനി എന്താണ് 2 ടെസ്റ്റുകൂടെ നമ്മൾ പഠിച്ചു വയ്ക്കുക. സിറോളജിക്കൽ ടെസ്റ്റ് ഉണ്ട്. എന്താണ്? ബ്ലഡ് സീറം അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ്. അതായത് കൺഫേം ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന സാധനം ബ്ലഡ് സീറം അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ്. ഓക്കെ, അതുപോലെ അതിന് മുന്നേ നമുക്ക് ഈസി ആയിട്ട് ഫീൽഡ് ലെവലിൽ ചെയ്തു നോക്കാൻ പറ്റുന്ന കാര്യമാണ് മിൽക്ക് റിംഗ് ടെസ്റ്റ്. മിൽക്ക് റിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത് ഇതിന് റിയേജൻ ഉണ്ടായിരിക്കും, അതിനകത്ത് അതിൻ്റെ ആൻറ്റിബോഡി ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഈ മിൽക്കിനകത്ത് ആൻറ്റിജൻ ഉണ്ടെന്നുണ്ടെങ്കിൽ തമ്മിൽ റിയാക്ട് ചെയ്ത് ഒരു ബ്ലൂ കളർ റിംഗ് ആയിട്ട് അതിൻ്റെ ക്രീം ലെയർ പ്രത്യക്ഷപ്പെടും. അതൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളതാണ്. നമുക്ക് ചെയ്യാം. അതായത് ചിലപ്പോൾ ഈ നമ്മുടെ ഡയറി ഫാം അല്ല, നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഒരു പ്രവർത്തന മേഖലയായിട്ട് വരുന്ന എവിടെയാണ്? നമ്മുടെ പ്രൈമറി ഡയറി കോപ്പറേറ്റീവ്സ് ആണല്ലേ. പ്രൈമറി ഡയറി കോപ്പറേറ്റീവ്സിൽ ചെയ്യുന്ന കാര്യമാണ് എന്ത്? മിൽക്ക് റിംഗ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഈ മിൽക്ക് റിംഗ് ടെസ്റ്റ് നടത്താം, അതുപോലെ അഗ്ലൂട്ടേഷൻ ടെസ്റ്റ് നടത്താം അല്ലേ. അപ്പോൾ ഇത് രണ്ടും. അപ്പോൾ സീറോളജിക്കൽ ടെസ്റ്റ് ഏതാണ്? അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ് ആണ്. മോസ്റ്റ് കോമൺ ടെസ്റ്റ് ഏതാണ്? മിൽക്ക് റിംഗ് ടെസ്റ്റ് ആണ് കേട്ടോ. എന്തിനു വേണ്ടിയിട്ട്? ബ്രൂസല്ല ഉണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പരീക്ഷണമാണ്. ഓക്കെയാണ് പറഞ്ഞത്? ഓക്കെയാണ്. അപ്പോൾ നിങ്ങൾ ഒരിക്കലും ഒരു പശുവിൻ്റെയും എന്ത് കഴിക്കരുത്? അൺപാസ്ചറൈസ്ഡ് മിൽക്ക് കഴിക്കരുത്. പിന്നെ നമ്മൾ സൊസൈറ്റിയിൽ നിന്ന് വാങ്ങുന്ന മിൽക്കാണെന്നുണ്ടെങ്കിൽ മിൽക്ക് റിംഗ് ടെസ്റ്റ് നടത്തി കഴിഞ്ഞാൽ മിക്കവാറും അത് പോസിറ്റീവ് ആയിരിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇത് അത്രയും പ്രിവലൻ്റ് ആയിട്ട് ഉണ്ട്, നമ്മുടെ ഏരിയയിലൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം ഒരിക്കൽ ഞാൻ സർവീസിലിരിക്കുന്ന സമയത്ത് നമ്മൾ ഇതുപോലെ മിൽക്ക് റിംഗ് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് കുറേ പോസിറ്റീവ് കിട്ടി. പക്ഷേ അതൊക്കെ എന്താ പറയുക, നമുക്ക് ആൾക്കാരുടെ അടുത്ത് പറയാൻ പറ്റുമോ ഇത് ഇങ്ങനെയാണെന്ന് പറയാൻ പറ്റുമോ? അത് അവരെന്തെങ്കിലും ചെയ്യുമോ? ഇല്ല. അവരെ സംബന്ധിച്ച് അത് അവോയ്ഡ് ചെയ്യും, പലരും അവോയ്ഡ് ചെയ്യും. പക്ഷെ അത് ഗവൺമെൻറ് കണ്ടീഷനിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവരതിനെ കൃത്യമായിട്ട് ഇത് ചെയ്യും കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞു തന്നെ ഇത്രയേ ഉള്ളൂ. നമുക്ക് ഈ പറഞ്ഞ വാക്സിനേഷൻ പ്രോഗ്രാം കണ്ടിന്യൂ ചെയ്ത് പോയി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പിന്നെ വരും തലമുറയിൽ ബ്രൂസല്ല വരാതിരുത്ത സാഹചര്യം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.
ഓക്കെ പറഞ്ഞത്. അപ്പോൾ 2 ടെസ്റ്റ് ഉണ്ട്, അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ് ഉണ്ട്, പിന്നെന്തുണ്ട്, മിൽക്ക് റിംഗ് ടെസ്റ്റ് ഉണ്ട്. ഒന്നുകൂടെ പറ, ഉറച്ചു പറ. ഇൻ ക്യാറ്റിൽ അബോർഷൻ occurs at 7 to 9 months of pregnancy അല്ലേ. ഇൻ ക്രോണിക് കേസസ് അബോർഷൻ ഈസ് ലെസ് കോമൺ. ശ്രദ്ധിക്കുക, എന്താണ്, ബുൾസിൽ ഓർക്കൈറ്റിസ് ആണ് കാണപ്പെടുന്നത്. കാഫ് ഫുഡ് വാക്സിനേഷൻ പ്രാക്ടീസ് ചെയ്യുന്നത് എന്തിനാണ് പറയണം, കൂടെ പറയണം കേട്ടോ നിങ്ങൾ. ബ്രൂസല്ലോസിസ് തടയാൻ വേണ്ടി എത്ര 6 മുതൽ 8 മാസ കാലയളവിൽ അല്ലെ 2 ടെസ്റ്റുകളോട് പഠിച്ചു വെച്ചേക്കുക. എന്താണ് സീറോളജിക്കൽ ടെസ്റ്റ്, ഏതാണ് പറ, അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ്, ബ്ലഡ് സീറം അഗ്ലൂട്ടിനേഷൻ ടെസ്റ്റ്. അതുപോലെ അടുത്ത എന്താണ്, മിൽക്ക് റിംഗ് ടെസ്റ്റ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തു നോക്കാൻ പറ്റുന്ന ടെസ്റ്റാണ് മിൽക്ക് റിംഗ് ടെസ്റ്റ്. ഓക്കെയാണ് പറഞ്ഞത്, ഓക്കെയാണ്. ഇനി നമുക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യങ്ങൾ നോക്കാം. അപ്പൊ നോക്കാം, ആദ്യത്തെ ചോദ്യമാണ് എറ്റിയോളജി ഓഫ് ബ്രൂസല്ലോസിസ്. ബ്രൂസെല്ല അബോർട്ടസ് മറന്നു പോകില്ല. അതുപോലെ ഇൻ മാൻ ബ്രൂസെല്ല അബോർട്ടസ് കോസസ് എന്താ, മാൾട്ട ഫീവർ, അതുപോലെ അണ്ടുലന്റ് ഫീവർ. ഉറക്കെ പറയണം കേട്ടോ. ഇൻക്യുബേഷൻ പീരീഡ് ഓഫ് ബ്രൂസെല്ല അബോർട്ടസ് എന്താണ്, എത്ര, 2 weeks to several months, 2 ആഴ്ച മുതൽ മാസങ്ങൾ വരെ എടുക്കാൻ സാധ്യത. അതുപോലെ അബോർഷൻ അറ്റ് 3rd trimester of pregnancy is associated with dash disease വെച്ചതാണ് പറ, ബ്രൂസല്ലോസിസ് ആണ്, ഒരു സംശയമില്ല. അതുപോലെ ROP റിട്രഷൻ ഓഫ് പ്ലാസന്റ ആൻഡ് ഗിവിംഗ് ബർത്ത് ടു വീക്ക് കൗസ് ഈസ് എ സിംപ്റ്റം ഓഫ് എന്തിന്റെയാണ്, ക്രോണിക് ബ്രൂസല്ലോസിന്റെ സിംപ്റ്റം ആണല്ലേ. അതുപോലെ സിംപ്റ്റം ഓഫ് ബ്രൂസല്ലോസിസ് ഇൻ ബുൾസിൽ ഇത് എങ്ങനെയാണ് കാണപ്പെടുന്നത്, ഓർക്കൈറ്റിസ് ആയിട്ടാണ് കാണപ്പെടുന്നത് അല്ലേ. കാഫ് ഫുഡ് വാക്സിനേഷൻ അതിനെതിരെ ബ്രൂസെല്ലയ്ക്കെതിരെയാണ് കൊടുക്കുന്നത്. അതുപോലെ വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് എ സിംപ്റ്റം ഓഫ് ആന്ത്രാക്സ് എന്ന് ചോദിക്കാം അല്ലേ. അതുപോലെ ചോദിക്കാം വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് എ സിംപ്റ്റം ഓഫ് ആന്ത്രാക്സ് എന്ന് ചോദിക്കാം. അതുപോലെ വിച്ച് വൺ ഓഫ് ദ ഫോളോയിങ് ഈസ് എ സിംപ്റ്റം ഓഫ് ബ്രൂസല്ലോസിസ് എന്ന് ചോദിക്കാം അല്ലേ. ഇനി സിംപ്റ്റം അല്ലാത്തത് ഏതെന്ന് ചോദിക്കാം. അങ്ങനെയൊക്കെ തിരിച്ചും മറിച്ചും ചോദിക്കാം കൂട്ടുകാരെ, നമ്മൾ മാറിപ്പോകരുത്, മറന്നുപോയ പോലെ. സിംപ്റ്റം ഓഫ് ക്രോണിക് കേസസ് ഓഫ് ബ്രൂസല്ലോസിസ് കൗ എന്താണ്, റീറ്റൈൻഡ് പ്ലാസന്റ ആൻഡ് ബർത്ത് ഓഫ് വീക്ക് കാവ്സ്. അതുപോലെ ഡാഷ് ഈസ് ദ അതർ നെയിം ഓഫ് ആന്ത്രാക്സ്. മറ്റൊരു പേരെന്താണ്, മാൾട്ട ഫീവർ എന്നാണോ, അല്ല, സ്പ്ലിനിക് ഫീവർ എന്നാണ് അതിന്റെ പേരല്ലേ. അതുപോലെ നോക്കാം, എന്താണ്, ഡാഷ് ഉണ്ടോ ദ ഫോളോയിങ് ഈസ് എ സൂനോട്ടിക് ഡിസീസ് എന്ന് വെച്ചാൽ ആന്ത്രാക്സ് ആവാം. അതുപോലെ എന്താണ്, ബ്രൂസലോസ് ആവാം. അതുപോലെ എന്താണ്, നമ്മുടെ എന്താണ്, റാബീസ് ഉണ്ട്. അങ്ങനെ ഒത്തിരി സംഭവങ്ങൾ. ട്യൂബർക്കുലോസിസ് എന്താണ്, സൂനോട്ടിക് ഇമ്പോർട്ടൻസ് ഉള്ളതാണ് കേട്ടോ. ട്യൂബർക്കുലോസ് എന്താണ്, സൂനോട്ടിക് ഇമ്പോർട്ടൻസ് ഉള്ള അസുഖമാണ് കേട്ടോ. മനുഷ്യനുള്ള ട്യൂബർക്കുലോസ് മൃഗങ്ങൾക്കും വരാം, മൃഗങ്ങളുടെ ടീം നമുക്കും വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇനി നോക്കാം എന്താ വരുന്നത്, എറ്റിയോളജി ഓർ കാഷ്വാലിറ്റി ഓർഗാനിസം ഓഫ് ആന്ത്രാക്സ് ഏതാ വരുന്നത്, ബാസിലസ് ആന്ത്രാക്സ് ആണല്ലേ. അവിടെ സ്പ്ലീനിക് ഫീവർ എന്നായിരിക്കും ക്വസ്റ്റ്യൻ വരിക. അതുപോലെ ഇൻക്യുബേഷൻ പീരീഡ് ഓഫ് ആന്ത്രാക്സ് എത്ര, 1 to 14 days. മാറിപ്പോകരുത്, മറന്നു പോകരുത്. അതുപോലെ നോക്കാം, സഡൻ ഡെത്ത് ഈസ് ഒബ്സർവ്ഡ് ഇൻ ഡാഷ് ഫോം ആന്ത്രാക്സ് ഇൻഫെക്ഷൻ എന്താണ്, പെറാക്യൂട്ട്. ഓർത്ത് പറ. അതുപോലെ സിംറ്റംസ് ഒബ്സർവ്ഡ് ഇൻ പെറാക്യൂട്ട് ഫോം ഓഫ് ആന്ത്രാക്സ് എന്താണ്, സഡൻ ഡെത്ത്, വേറെ ഒന്നും ഉണ്ടാവില്ല അല്ലേ. അതുപോലെ ബ്ലോട്ടിംഗ് ഓഫ് സ്റ്റമക്ക് ആൻഡ് ഡാർക്ക് ടാരി ബ്ലഡ് കമ്മിങ് ഫ്രം ഓൾ നാച്ചുറൽ ഓപ്പണിംഗ്സ് ഓഫ് ദ ബോഡി ഈസ് ദ കർക്കാസ് എന്താണ്, ആന്ത്രാക്സിന്റെ കർക്കാസിന്റെ ക്യാരക്ടർ ആണല്ലേ. അതുപോലെ മോർട്ടാലിറ്റി എത്ര, 90 മുതൽ 95% വരെ ചത്തുപോകാൻ സാധ്യതയുണ്ട്. ഇനി നോക്കാം, ദ നാച്ചുറൽ ബോഡി ഓപ്പണിംഗ്സ് ഓഫ് ദ ആന്ത്രാക്സ് കർക്കാസ് ഷുഡ് ബി പ്ലഗ്ഡ് വിത്ത് എന്ത്, സ്പോറിസൈഡൽ ഡിസിൻഫെക്റ്റന്റ്, മറന്നു പോകരുത്, സ്പോറിസൈഡൽ ഡിസിൻഫെക്റ്റന്റ്. അതുപോലെ ടൈപ്പ് ഓഫ് വാക്സിൻ യൂസ് ടു ക്രിയേറ്റ് ഇമ്മ്യൂണിറ്റി അഗെയിൻസ്റ്റ് ആന്ത്രാക്സ് ഏതാണ് പറ, ആന്ത്രാക്സ് സ്പോർ വാക്സിൻ, മറന്നു പോകരുത്. അതുപോലെ ആന്ത്രാക്സ് സ്പോർ വാക്സിൻ വിൽ ഗിവ് പ്രൊട്ടക്ഷൻ ഡാഷ് ടൈം 2 weeks ടൈം അല്ലെ, 2 ആഴ്ച കാലം കൊണ്ട് അതിന് പ്രൊട്ടക്ഷൻ തരാൻ പറ്റും. അതുപോലെ റീഡ് ദ സ്റ്റേറ്റ്മെന്റ്സ് ഓഫ് ഡിസീസസ് നോക്കാം. ഊസിംഗ് ഓഫ് ഡാർക്ക് ടാറി ബ്ലഡ് ഫ്രം നാച്ചുറൽ ഓറിഫൈസ് ഓഫ് ദ ബോഡി ഈസ് സീൻ ഇൻ ആന്ത്രാക്സ്, ശരിയാണ്. അതുപോലെ ഹെമറാജിക് സെപ്റ്റിസിമിയ ഇസ് കോസ്ഡ് ബൈ പാസ്ചറല്ല മൾട്ടോസിറ, അതും ശരിയാണ്. അതുപോലെ ഇത് HS എടുത്തില്ല, HS അടുത്ത ക്ലാസ്സിൽ വരും. അതുപോലെ ഇൻ ക്യാറ്റിൽ അബോർഷൻ മേ ഓക്കർ അറ്റ് ഫസ്റ്റ് ട്രൈമസ്റ്റർ ഓഫ് പ്രഗ്നൻസി ഡ്യൂ ടു ബ്രൂസല്ലോസിസ്, തെറ്റാണ്. കാര്യം എന്താ, ബ്രൂസല്ലോസിൽ എന്താ അബോർഷൻ ഉണ്ട്, പക്ഷേ അതെന്ന് 3rd ട്രൈമസ്റ്റർ ഓഫ് പ്രഗ്നൻസിയിൽ നടക്കത്തുള്ളൂ അല്ലേ. സ്റ്റേറ്റ്മെന്റ് 1 and 2 ആർ കറക്റ്റ് ആണ് ശരി ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെയാണ് പറഞ്ഞത്, സ്റ്റേറ്റ്മെന്റ് 1 and 2 ആണ് അതിനകത്ത് ശരി ഉത്തരമായിട്ട് വരുന്നത്. അതുകൊണ്ട് കൂട്ടുകാരെ മാറിപ്പോകരുത്, മറന്നു പോകരുത്. നമുക്ക് ഇതിനേക്കാൾ കൂടുതൽ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഉൾപ്പെടുത്തിയുള്ള പരീക്ഷ വരുന്നുണ്ട്. ആ പരീക്ഷയിൽ കൃത്യമായിട്ട് അറ്റൻഡ് ചെയ്യാൻ പെർഫോം ചെയ്യണം. നിങ്ങൾ പെർഫോം ചെയ്യണം. ഓരോ ക്ലാസ്സിൻ്റെയും പരീക്ഷയിൽ പെർഫോം ചെയ്യണം. നമ്മുടെ വിഷൻ ഇതാണ്, ഒരു ക്ലാസ്, അതിൻ്റെ നോട്ട്, അതിൻ്റെ പരീക്ഷ. ആ പരീക്ഷ നിങ്ങൾ പെർഫോം ചെയ്താൽ മാത്രമേ പറ്റത്തുള്ളൂ. പിന്നെ വീക്കെൻഡിലെ പരീക്ഷയിലും കട്ടയ്ക്ക് സ്ട്രോങ് ആയിട്ട് പെർഫോം ചെയ്യുക. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും അഡ്വാൻസ് ആയിട്ട് വിജയാശംസ നേർന്നുകൊണ്ട് നിർത്തുകയാണ്. താങ്ക് യു.